കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ എത്ര പേര് മാംഗ്ലൂരിലേക്ക് വരുന്നുണ്ട് ഈ ഗ്രൂപ്പിൽ നിന്ന്? എന്തെങ്കിലും ഉണ്ടോ? 43 മാതാജിമാര് വരുന്നുണ്ടെന്ന് പറഞ്ഞ മണിഭൂഷൺ. അത് 43 മാതാജിമാര്, 11 പ്രഭുമാര് അല്ലെ? അങ്ങനെ എന്തോ. ഇവിടെ ഈ ഗ്രൂപ്പിൽ നിന്ന് ആരുമില്ല? ഞാൻ വരുന്നുണ്ട് മാതാജി. ഓക്കെ. വേറെ? ഹരീഷ് മാതാജി ലീവ് കിട്ടിയേ വരൂ. ആ, അത് ലീവ് എടുക്കണം, എന്തെങ്കിലും പറഞ്ഞ് ലീവ് എടുക്കണം. കാരണം എന്താ പറയാ, ഇതല്ലേ ബലറാം പൂർണിമ ഒക്കെ കേട്ടെ. സാധാരണ അങ്ങനെയാ, ജന്മാഷ്ടമി ബലറാം പൂർണിമക്കൊക്കെ ഡിവോട്ടീസ് പറയും എനിക്ക് തീരെ വയ്യ, പനിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ലീവ് എടുക്കും. എന്നിട്ട് ഓഫീസിലെ ആൾക്കാരൊക്കെ വന്ന് നോക്കുമ്പോണ്ടാവും നമ്മളിങ്ങനെ കീർത്തനത്തിലൊക്കെ ഡാൻസ് ചെയ്യുന്ന അമ്പലത്തില്. അപ്പൊ എങ്ങനെയാണ് സനാതൻ ഗോസ്വാമി അല്ലെ? സനാതൻ ഗോസ്വാമി നവാബ് ഹുസൈൻ ഷാനോട് പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, എനിക്ക് പനിയാണ്, അസുഖമാണ്, എനിക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വീട്ടിൽ എന്താ ഭാഗവതം ക്ലാസ് ഒക്കെ നടത്തി. ഓക്കെ. നമ്മളപ്പം ഓരോ അവതാരത്തിനെ പറ്റിയിട്ടാണ് മെൻഷൻ ചെയ്തുകൊണ്ടിരുന്നത് അല്ലെ? ആദ്യത്തെ അവതാരത്തിനെ പറ്റി ഏതായിരുന്നു പറഞ്ഞത്? 4 കുമാരന്മാര്. ഓക്കെ, 4 കുമാരന്മാരെ പറ്റി പറഞ്ഞു. പിന്നെ ഭഗവാന്റെ 6 അവതാരങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് അവതാരങ്ങള്? ഓക്കെ. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ അങ്ങനെ 6 ടൈപ്പ് അല്ലെ? ലീലാവതാരം, മന്വന്തരാവതാരം, യുഗാവതാരം. അപ്പൊ ഇത് എത്രാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇപ്പൊ പറയുന്നത്? 4ാമത്തെ ഉത്തരം. 4ാമത്തെ ഉത്തരം അല്ലെ? എന്തൊക്കെയാണ്? പുരുഷാവതാരങ്ങളും ലീലാവതാരങ്ങളൊക്കെ പറയുകയാണ്. ഓക്കെ. അപ്പം ആദ്യം നമ്മള് 4 കുമാരന്മാരെ പറ്റി പറഞ്ഞു. രണ്ടാമത് വരാഹാവതാരം, വരാഹദേവ്. വെരി ഗുഡ്. വരാഹദേവിനെ പറ്റി സംസാരിച്ചു. പിന്നെ നാരദമുനി അല്ലെ? തൃതീയ ഋഷി ദേവന്മാരിൽ ശ്രേഷ്ഠരായ ദേവർഷി നാരദൻ. ഓക്കെ. പിന്നെ 4ാമത്തത് നരനാരായണ. ഓക്കെ. സോ 4ാമത് നമ്മൾ നരനാരായണ ഋഷിയെ പറ്റി കണ്ടു. പിന്നെ 5ാമത് കപിലദേവ്. 5ാമത്തെ കപിലദേവ്. 6ാമത്തത് അത്രി മഹർഷിയുടെ പുത്രൻ ദത്തത്രേയ. ഓക്കെ. പിന്നെ 5ാമത്തെ 7 6 കഴിഞ്ഞു. ആകുതിയുടെയും പുത്രനെ യജ്ഞൻ. അത് നമ്മൾ പറഞ്ഞില്ലേ? ഇല്ല. ആണോ ഈ പറയുന്നത്? നമ്മളെടുത്തു 4ാമത്തെ അവതാരം 4 വെച്ച പറഞ്ഞു. അപ്പൊ 5ാമത്തെ ചെയ്യണം അല്ലെ? കപിലദേവിന്റെ പറഞ്ഞില്ലേ? കപിലദേവ് പറഞ്ഞു. ഇനി 6ാമത്തെ ദത്തത്രേയൻ അല്ലേ? ഓക്കെ. ഇനി ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് കൈ ഉയർത്തിട്ട് ശ്ലോകം ചൊല്ലാം. അപ്പൊ ഇനി 11ാമത്തെ ശ്ലോകം ആരാ ചൊല്ലുന്നത്? ഓം നമോ ഭഗവതേ വാസുദേവായ. ബുക്ക് ഉണ്ടവര് കൈ ഉയർത്തിട്ട് ചൊല്ലാം. 11ാമത്തെ ശ്ലോകം. ഓക്കെ. രതിരൂപ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഷഷ്ടം അത്രേരപത്യദം വൃതാഃ പ്രാപ്ത്യോന്നസൂയയാ അന്വീക്ഷ കിമളർക്കായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. വിവർത്തനം വായിച്ചോ മാതാജി. വിവർത്തനം. അത്രി മഹർഷിയുടെ പുത്രനാണ്. അത്രി മഹർഷിയുടെ പുത്രനാണ് 6ാം പുരുഷാവതാരം. ഒരവതാരത്തിനായി പ്രാർത്ഥിച്ച അനസൂയയുടെ ഗർഭപാത്രത്തിൽ നിന്നും അദ്ദേഹം ജന്മമെടുത്തു. അലർക്കനും പ്രഹ്ലാദനും മറ്റുള്ളവർക്കും യദു, ഹൈഹയ തുടങ്ങിയവർക്കും അതീന്ദ്രിയ വിഷയങ്ങൾ അദ്ദേഹം അരുളി ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാരെ പറ്റിച്ചാ പറയുന്നത്? ദത്തത്രേയൻ അല്ലെ? ഭഗവാൻ
ദത്തത്രേയനായിട്ട് അവതരിച്ചതിനെ പറ്റിയിട്ടാണ് ആറാമത്തെ അവതാരമായിട്ട് പറയുന്നത്. ആറാം പുരുഷാവതാരം. ഓക്കെ, സോ അത്രയും മിനിറ്റ്. ഓക്കെ, അപ്പൊ ഇതാരാ? ദത്തത്രേയൻ. ദത്തത്രേയൻ കൂടുതലായിട്ട് നമ്മൾ ഇനി പഠിക്കും, ഇനിയുള്ള സ്കന്ധങ്ങളിൽ പഠിക്കും. അപ്പൊ ഇനി 7ാമത്തെ അവതാരം ഏതാ? 12ാമത്തെ ശ്ലോകം ആരെങ്കിലും ചൊല്ലിക്കോളൂ. തഥാ സപ്തമ ആകുത്യാം. സപ്തമ ഹരേഷ്ണ പ്രഭുജി. ബുക്കില്ലേ ആയിരിക്കും, 1ാം സ്കന്ധം ഇല്ലേ? ഹരേഷ്ണ പ്രഭുജി. മാതാജി ഹരേഷ്ണ ചൊല്ലിക്കോട്ടെ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി നെറ്റ് പോയതാണ് മാതാജി. ലെഫ്റ്റ് ആയോ? എനിക്ക് എന്തോ നെറ്റ്വർക്ക് പ്രശ്നം വന്നു. ഹരേഷ്ണ. ഇപ്പൊ ഗീതാ മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേഷ്ണ മാതാജി. പ്രണാം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാ സപ്തമ ആഹൂദ്യാം രുചിയജ്ഞ അഭ്യജായത സായാമാദേ സുരഗണേ അഭാസ്വായംഭുവനന്തരം. വിവർത്തനം. ഹരേഷ്ണ. വിവർത്തനം. രുചി പ്രജാപതിയുടെയും പത്നി ആഹൂതിയുടെയും പുത്രനായ യജ്ഞനാണ് 7ാമത്തെ അവതാരം. സ്വയംഭുവ മനുവിന്റെ ആധിപത്യകാലത്തെ നിയന്ത്രിച്ചിരുന്ന അവിടുന്ന് അവിടുത്തെ പുത്രനായ യാമൻ മുതലായ ദേവന്മാർ സഹായിച്ചിരുന്നു. ഹരേഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പം യജ്ഞൻ അല്ലെ? അപ്പം യജ്ഞാനാം ഭഗവാൻ എന്താ പറയുന്നത്? യജ്ഞാനാം യജ്ഞങ്ങളിൽ ജപയജ്ഞോസ്മി. 10ാം അധ്യായത്തിൽ 25ാമത്തെ ശ്ലോകം അല്ലേ? 25. യജ്ഞാനാം ജപയജ്ഞോസ്മി. സോ യജ്ഞങ്ങളിൽ വെച്ചോ. അപ്പൊ യജ്ഞപുരുഷൻ, യജ്ഞം എന്ന് പറയുന്നതും ഭഗവാൻ തന്നെയാണ് അല്ലെ? പണ്ടൊക്കെ ഏത് യുഗത്തിലാണ് അവർ യജ്ഞം ചെയ്തുകൊണ്ടിരുന്നത്? യജ്ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് സത്യയുഗത്തില് ധ്യാനല്ലേ? ത്രേതായുഗം. തൃതീയാധ്യായതോ വിഷ്ണു ത്രേതായാം യജതോ മകേ ദ്വാപരേ പരിചര്യാം കലോർത്തത് ഹരികീർത്തനം. തൃതീയാധ്യായതോ വിഷ്ണു. സോ സത്യയുഗത്തില് ധ്യാനം, ത്രേതായാം യജതോ മകേ, ത്രേതായുഗത്തില് യജ്ഞം. പക്ഷേ ഈ 4 യുഗത്തിലും കോമൺ ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. അതെന്താ? ജപം അല്ലേ? അപ്പം സത്യയുഗത്തിൽ ആരാണ് അങ്ങനെ? ജപയജ്ഞം. സത്യയുഗത്തിൽ ജപയജ്ഞം ചെയ്തത് ആരാ? സത്യയുഗം. ഓർത്താ കിട്ടും. എപ്പോഴും എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരുന്നത് ആരാ? സത്യയുഗത്തില് പ്രഹ്ലാദ്. പ്രഹ്ലാദ് മഹാരാജാവ് അല്ലെ? പ്രഹ്ലാദ് മഹാരാജ് സ്മരണത്തിലാണെങ്കിലും നേടിയതെങ്കിലും ഭഗവാന്റെ നാമം എപ്പോഴും. എന്നിട്ട് ഹിരണ്യകശിപു എന്താ പറഞ്ഞത്? ഓം ഹിരണ്യാക്ഷായ നമ എന്ന് ചൊല്ലണത്. പക്ഷെ പ്രഹ്ലാദ് മഹാരാജ് എന്താ ചൊല്ലിക്കൊണ്ടിരുന്നത്? ഓം നമോ ഭഗവതേ വാസുദേവായ അല്ലേ? അപ്പൊ അതാണ് നാരദ് മുനി കൊടുത്ത മന്ത്രം. അപ്പൊ അവിടെ ദീക്ഷ കൊടുക്കാണ് നടന്നത്. അപ്പൊ സത്യയുഗത്തിലും നാമജപം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ധ്യാനം ഉണ്ട്. ധ്രുവ് മഹാരാജൊക്കെ ധ്യാനം ചെയ്യാനൊക്കെ പോയി. പക്ഷെ അവിടെ നാമജപം ഉണ്ട്. പിന്നെ ത്രേതായുഗത്തിൽ ആരാ നാമം ജപിച്ചുകൊണ്ടിരുന്നത്? ആരായിരുന്നു അത് എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരുന്നത്? ഹനുമാൻ എപ്പോഴും രാമന്റെ നാമം ജപിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ വേറെ ആരാ? ഒരാളും കൂടെ. രാവണൻ സീതാ മാതാവിനെ തേടിയിട്ട് ലങ്കയിൽ പോയപ്പം ഈ വ്യക്തി മാത്രമാണ് നാമം ജപിച്ചുകൊണ്ടേയിരുന്നത്. അതാരാണ്? വിഭീഷണൻ. വിഭീഷണൻ അല്ലെ? അപ്പം ഹനുമാൻ എന്താ പറയാ, സമുദ്രം ക്രോസ് ചെയ്തിട്ട് അവിടെ ലങ്കയിലേക്ക് പോകുമ്പോഴേക്കും അവിടെ 2 സ്ഥലത്ത് നിന്ന് നാമം കേട്ടു. ഒന്ന് അശോകവനത്തില് സീതാദേവി രാമന്റെ നാമം ജപിച്ചുകൊണ്ടിരുന്നു. പിന്നെ വിഭീഷണന്റെ വീട്ടിൽ നിന്നും കേട്ടു. അപ്പൊ വിഭീഷണനും ഹനുമാനും അതെ ത്രേതായുഗത്തിലെ നാമം ജപിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ ദ്വാപരയുഗത്തിൽ ആരാണ് നാമം ജപിച്ചത്? നാരദ മഹർഷി. എല്ലാ യുഗത്തിലും ഉണ്ട്. സത്യ, ത്രേത എല്ലായിടത്തും ഉണ്ട്. മെയിൻ ആയിട്ടും ദ്വാപരയുഗത്തില്
ആ നാമം ജപിക്കുന്ന കേട്ടിട്ടാണ് ഭഗവാൻ ഓടി വന്നത്. ദ്രൗപദിയാണോ മാതാജി? ദ്രൗപദി. ഭഗവാൻ വന്നില്ല, പക്ഷെ അവിടെ സഹായിക്കാൻ ഭഗവാൻ എത്തി. കാരണം ഹേ കൃഷ്ണ, ഗോവിന്ദ, മാധവ ഇങ്ങനെ വിളിച്ചപ്പോഴാണ് ഭഗവാൻ അവിടെ വന്നത്. അപ്പം എന്താണ് ഇവിടെ ഇതിൽ പ്രൂവ് ചെയ്യുന്നത്? എന്താ? ഓക്കെ, ധ്യാനമുണ്ട്, യജ്ഞമുണ്ട്, വിഗ്രഹാരാധന ഉണ്ടെങ്കിലും എല്ലാ യുഗത്തിലും കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് ഏതാ? നാമജപം. അപ്പൊ നാമജപത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലായില്ലേ അല്ലെ? ഈ വ്യക്തികളൊക്കെ നാമം ജപിച്ചപ്പോഴും ഭഗവാൻ അവിടെ വന്ന് സഹായിച്ചു. അപ്പം നാമജപം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എന്തുകൊണ്ടാ? കലികാലേ നാമരൂപേ കൃഷ്ണ അവതാർ. കൃഷ്ണൻ നാമരൂപത്തിലാണ് കലിയുഗത്തിൽ വന്നിട്ടുള്ളത്. ഭാഗവത രൂപത്തിലും വന്നിട്ടുണ്ട്, കൃഷ്ണ തുല്യ ഭാഗവത. പിന്നെ അത് മാത്രല്ല, ഭഗവാനും ഭഗവാന്റെ നാമം തമ്മിൽ വ്യത്യാസമില്ല. അഭിന്നത്വം നാമനാമിന. ഓക്കെ, അഭിന്നത്വം. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിലുള്ള ഒരു വ്യത്യാസവും ഇല്ല. അപ്പം അത്രയും പ്രധാനപ്പെട്ടതാണ് ഭഗവാന്റെ നാമം. ഓക്കെ, പിന്നെ 8ാമത്തെ അവതാരമായിട്ടാണ് വന്നത്. ഓക്കെ, 13ാമത്തെ ശ്ലോകം ശുചി സാവിത്രി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. അഷ്ടമേ മേരുദേവ്യാം തു നാഭേർജ്ഞാത ഉരുക്രമാ ദർശയൻ വർമ്മ ധീരാണാം സർവാശ്രമ നമസ്കൃതം. മഹാരാജാവ് നാഭിയുടെയും പത്നി മേരുദേവിയുടെയും പുത്രനായ ഋഷഭരാജാവാണ് 8ാം അവതാരം. ഈ അവതാരത്തിൽ ഭഗവാൻ പരിപൂർണതയുടെ പാത ദൃശ്യമാക്കി തരികയും എല്ലാ വർണ്ണാശ്രമധർമ്മത്തിലുള്ളവരാലും ആദരിക്കപ്പെടുകയും പൂർണ്ണ ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമായവരാൽ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഋഷഭരാജാവ് അല്ലെ, ഋഷഭദേവിനെ പറ്റി. ഋഷഭദേവിന്റെ മക്കൾക്ക് ഋഷഭദേവ് കുറച്ച് ഉപദേശങ്ങളാണ് 5ാം സ്കന്ധത്തിൽ നന്നായിട്ട് ഒരുപാട് ശ്ലോകങ്ങൾ, പ്രധാനപ്പെട്ട ശ്ലോകങ്ങളുണ്ട്. ഋഷഭദേവനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഭഗവാന് ഉരുക്രമ സർവശക്തനായ ഭഗവാൻ എന്ന് പറയുന്നുണ്ട് ഈ ശ്ലോകത്തിൽ. ഉരുക്രമത്തിന്റെ അർത്ഥം എന്താ? വേറെ ആരാ ഉരുക്രമൻ? വാമനദേവ്. എന്തുകൊണ്ടാ ഉരുക്രമൻ എന്ന് വിളിക്കുന്ന അറിയോ? ഉയരം കുറവാണ്. ഉരുക്രമൻ. ഉരുക്രമൻ എന്ന് പറഞ്ഞാൽ വലിയ അടി വെക്കുന്നവൾ. അതായത് വാമനദേവ് വലുതായിട്ട് പിന്നെ അത്രയും അടി വെച്ചു വരുന്നത്. അപ്പൊ ഉരുക്രമൻ അങ്ങനെയാണ് ആരറിയപ്പെടുന്നത്? വാമനദേവിനെ അറിയപ്പെടുന്നത്. അപ്പൊ ഭഗവാന്റെ തന്നെ വേറെ ഒരു പേരാണ്. അപ്പൊ ഇതില് 8ാമത്തെ അവതാരമായിട്ട് ഋഷഭദേവിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഋഷഭദേവ് പറയുന്നുണ്ട്, എന്താ പറയുന്നത്? നായം ദേഹഭാജം ഋലോകേ കസ്മാൻ കാമൻ അർഹദേവിത്പുജം ഏതപോ ദിവ്യം പുത്രകായേന സത്യം ശുദ്ധയേദ്യസ്മാത് ബ്രഹ്മ സൗഖ്യം ത്വനന്തം. 5ാം സ്കന്ധത്തിൽ 5ാം അധ്യായം 1ാമത്തെ ശ്ലോകത്തിലാണ് അത് പറയുന്നത്. ഋഷഭദേവിന്റെ ഉപദേശങ്ങളാണിത്. ഇത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുവാണെങ്കിൽ വളരെ നല്ലതാണ്. 5ാം സ്കന്ധത്തെപ്പോഴേക്കും പഠിക്കാൻ ശ്രമിക്കുക. ഇതിലെന്താ പറയുന്നത് വെച്ചാൽ, ഋഷഭദേവ് പറയാണ്, ഈ മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മൾ ഒരിക്കലും നായിനെയും പൂച്ചേനെയും പോലെയൊക്കെ ജീവിക്കാൻ പാടില്ല. അല്ലാണ്ട് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ജീവിക്കാൻ പാടില്ല. തപോ ദിവ്യം പുത്ര കായേന സത്വം. നമ്മളെ ഈ മനുഷ്യജന്മം എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്? എന്താ പറയാ, തപസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നായം ദേഹഭാജം കസ്മാൻ കാമൻ. അപ്പം ഇതിൽ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. ട്രാൻസ്ലേഷനില് വിവർത്തനം. ഭഗവാൻ ഋഷഭദേവനാണ് പറയുന്നത്. ഋഷഭദേവ് തന്റെ പുത്രന്മാരോട് പറയുന്ന ഉപദേശമാണിത്. എന്റെ പ്രിയപ്പെട്ട ആളുകളെ, ഈ ലോകത്തിലെ ഭൗതിക ശരീരം സ്വീകരിച്ച എല്ലാ ജീവജാലങ്ങളിലും ഈ മനുഷ്യരൂപം ലഭിച്ച ഒരാൾ മലം തിന്നുന്ന നായ്കൾക്കും പന്നികൾക്കും പോലെ ലഭ്യമായ ഇന്ദ്രിയസുഖത്തിനായി രാവും പകലും കഠിനാധ്വാനം ചെയ്യരുത്. രൂപം നൽകുന്നവര് മനുഷ്യ ജന്മ പയ്യ രാധാകൃഷ്ണ ജനാഭജിയ. ആർക്കും അറിയോ ആ ഭജൻ? ഹരിഹരി വിഫലെ മനുഷ്യ ജന്മ പയ്യ രാധാകൃഷ്ണ നാഭജിയ ജാനിയ ശൂന്യ വിഷ ഖായ. മനുഷ്യജന്മം കിട്ടിയിട്ടും രാധാകൃഷ്ണന്മാരെ ഭജിച്ചില്ലെങ്കിൽ എന്താ ചെയ്യുന്ന? അതിന്റെ അർത്ഥം, മനുഷ്യജന്മം കിട്ടിയിട്ടും രാധാകൃഷ്ണന്മാരെ ഭജിക്കാത്തവര് എന്താണ് ചെയ്യുന്നത്? ജാനിയ ശൂന്യ വിഷ ഖായ. അറിഞ്ഞുകൊണ്ട് വിഷം കഴിക്കുകയാണെന്ന്. അതായത് ആത്മഹ നമ്മൾ പഠിച്ചില്ല അല്ലെ? ഈ ശോഭനിഷത്തില് ആത്മഹ, അതായത് ആത്മാവിനെ കൊല്ലാൻ പറ്റില്ല, പക്ഷെ മനുഷ്യജന്മം കിട്ടിയിട്ട് ഇന്ദ്രിയ സംതൃപ്തി മാത്രം ചെയ്യുന്നത്. അപ്പൊ എന്താ പറയുന്ന, മനുഷ്യ രൂപം കിട്ടിയ ഒരാൾ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ആത്മഹ ആണെന്നതുകൊണ്ടാ പറയുന്നത്? ആത്മാവിന് വേണ്ടത് ആ വ്യക്തി ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. ഇപ്പൊ എന്ത് ഉപമയാണ് പ്രഭുപാദർ പറയാറുള്ളത്? ആർക്കും ഓർമ്മയുണ്ടോ? ആത്മാവിനെ കൊല്ലുന്ന ഒരാളെ എന്തിനോടാണ് ഉപമിക്കുന്നത്? ഹരേ ഉപമ. കൃഷ്ണ മാതാജി, ഒരു കിളി കൂട്ടിനകത്ത് കിടക്കുന്നത്. വെരി ഗുഡ്. ഒരു കിളി അല്ലെ കൂട്ടിനകത്ത് കിടക്കുമ്പോ നമ്മൾ ആ കൂട് മാത്രം വൃത്തിയാക്കി സ്വർണ്ണൊക്കെ പൂശിയിട്ട് കാര്യമില്ല. അകത്തുള്ള കിളിക്കും ഭക്ഷണം കൊടുക്കണം, ഇല്ലെങ്കിൽ കിളി മരിച്ചു പോകും. അതുപോലെ തന്നെ നമ്മളും നമ്മുടെ ആത്മാവിന്റെ ഭക്ഷണമാണ് ഹരിനാമം അല്ലെ, ഭക്തിയുത സേവനം. പക്ഷെ മനുഷ്യരൂപം ജനിച്ച ആള് നായകൾക്കും പന്നികളെയും പോലെ ഇന്ദ്രിയ സുഖത്തിനായി രാവും പകലും കഠിനാധ്വാനം ചെയ്യേണ്ട ആവശ്യമില്ല. ഭക്തിയുത സേവനത്തിന്റെ ദിവ്യസ്ഥാനം നേടാൻ ഒരാൾ തപസ്സിലും ഏർപ്പെടണം. തപസ് ഇപ്പൊ എന്താ ജന്മാഷ്ടമി വരുന്നു, ബലറാം പൂർണിമ, അപ്പോഴൊക്കെ നിങ്ങൾ ഫാസ്റ്റ് ചെയ്യുക അല്ലെ. അപ്പം നിർജ്ജല എടുക്കുന്ന ഡിവോട്ടീസ് ഉണ്ട്, അതായത് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ. അപ്പൊ ഭഗവാൻ ഒരുപാട് കാരുണ്യം അന്നത്തെ ദിവസം തരും, ഒരുപാട് സേവയുണ്ടാവും അമ്പലത്തിൽ. എന്നാലും അവര് നിർജ്ജല എടുത്തിട്ട് ഭഗവാന്റെ നാമം ജപിക്കും. അപ്പൊ അങ്ങനെ ചെയ്യണം എന്നാണ് മനുഷ്യജന്മം കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. അത്തരം പ്രവർത്തനത്തിലൂടെ ഒരാളുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നു. ഈ സ്ഥാനം നേടുമ്പോൾ അയാൾക്ക് നിത്യവും ആനന്ദപൂർണമായ ജീവിതം ലഭിക്കും. അത് ഭൗതിക സന്തോഷത്തിന് എന്നേക്കും നിലനിൽക്കുന്നതാണ്. അപ്പൊ ഇതാണ് ഋഷഭദേവ് കൊടുക്കുന്ന ഉപദേശങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഇത്. വേറൊരു ശ്ലോകം കൂടെ ഋഷഭദേവ് പറയുന്നുണ്ട്, അത് 5:5:5. അതും പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അപ്പൊ അതിലും പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും മനുഷ്യജന്മത്തിന്റെ ആ ഒരു പ്രാധാന്യം, മനുഷ്യജന്മം കിട്ടിയിട്ട്. ഇപ്പൊ ഋഷഭദേവ് ഇതിലെന്താ പറയുന്ന, പരാപവസ്ഥാവതബോധജാതോ യാവന്ന ജിജ്ഞാസത ആത്മതത്വം യാവത് ക്രിയസ്താവത ഇടം മനോവൈ കർമാത്മകമേന ശരീരബന്ധഃ. സോ ജിജ്ഞാസത ആത്മതത്വം, മനുഷ്യജന്മം കിട്ടിയിട്ട് ആത്മാവിനെ കുറിച്ചിട്ട് അന്വേഷിക്കാത്ത ഒരാള്, ജിജ്ഞാസത. ഭഗവത്ഗീതയിൽ എവിടെയാ അത് പറയുന്നത്? ജിജ്ഞാസത ജിജ്ഞാസത വേണം, അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കണം. 4 തരം ആൾക്കാരാണ് ഭഗവാനെ ആശ്രയിക്കുന്നത്. ജിജ്ഞാസു, അതില് ജിജ്ഞാസു വരുന്നുണ്ട് അല്ലെ. ചതുർവിതാപചന്ദേമാ ജനസുഹൃദിനോർജന ആർത്തോ ജിജ്ഞാസുർ അർത്ഥാർത്ഥി ജ്ഞാനീജ പര ദർശഭ. ജിജ്ഞാസു, ജിജ്ഞാസം എന്തിനോടുള്ള ജിജ്ഞാസം? ആദ്യത്തെ ബ്രഹ്മസൂത്രം എന്താ? ആദ്യത്തെ ബ്രഹ്മസൂത്രം ബ്രഹ്മജിജ്ഞാസ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ കുറിച്ച് അറിയാനുള്ള ആ ജിജ്ഞാസത ഉണ്ടാവണം. അപ്പൊ ഇതിലും ഋഷഭദേവ് അതാ പറയുന്നത്, മനുഷ്യജന്മം കിട്ടിയിട്ട് ആത്മതത്വത്തിനെ കുറിച്ചുള്ള ജിജ്ഞാസ. സനാതൻ ഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടവാടും ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? എന്ത് ചോദ്യം ചോദിച്ചത്? കേയാമി, ഞാൻ ആരാണ്? സനാതൻ ഗോസ്വാമി വലിയ സ്കോളറാണ്, എന്നിട്ട് വരെ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ആത്മാവാണെന്നുള്ള ആ ഒരു ബോധത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ചോദിച്ചില്ലെങ്കിൽ കർമാതകമ്യേന ശരീരബന്ധ, വീണ്ടും വീണ്ടും ഭൗതിക ലോകത്ത് പുനർജനിച്ചുകൊണ്ടേയിരിക്കും. ജീവിതത്തിലെ ആത്മീയ മൂല്യങ്ങളെ കുറിച്ച് അന്വേഷിക്കാത്തിടത്തോളം കാലം ഒരാൾ പരാജയപ്പെടുകയും അജ്ഞതയിൽ നിന്ന് ഉണ്ടാകുന്ന ദുരിതങ്ങൾക്ക് വിധേയരാകുകയും ചെയ്യുന്നു. അത് പാപമായാലും പുണ്യമായാലും കർമ്മത്തിന് അതിന്റെ ഫലം ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളുണ്ട്, ഫലമായി ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളുണ്ട്. ഒരു വ്യക്തി ഏതെങ്കിലും തരത്തിലുള്ള കർമ്മത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സിനെ കർമാത്മകം എന്ന് വിളിക്കുന്നു. ഫലോദ്ദേശ പ്രവർത്തനത്താൽ നിറമുള്ളതാണ്. മനസ്സ് അശുദ്ധമായിരിക്കുന്നിടത്തോളം കാലം ബോധം വ്യക്തമല്ല. ഫലോദ്ദേശ പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുന്നിടത്തോളം കാലം അയാൾക്കൊരു ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വരും. പുനരഭിമരണം, പുനരഭി ജനനം അല്ലെ. അപ്പം നമ്മൾ വീണ്ടും വീണ്ടും പുനർജനിക്കൊണ്ടേ വരും. ഇതൊക്കെയാണ് ഋഷഭദേവ് കൊടുക്കുന്ന ഉപദേശങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ഉപദേശങ്ങൾ. നമ്മൾ 5-ാം സ്കന്ധത്തില് വായിക്കും. ഓക്കെ, ഇതാണ് ഋഷഭദേവിന്റെ. മാതാജി മുമ്പേ പറഞ്ഞ എത്രാമത്തെ ശ്ലോകമായിരുന്നു ആദ്യം പറഞ്ഞ? 5:5:1 5:5:1 5:5:5. 5-ാം സ്കന്ധം 5-ാം അധ്യായം 1-ാമത്തെ ശ്ലോകം, പിന്നെ 5-ാം സ്കന്ധം 5-ാം അധ്യായം 5-ാമത്തെ ശ്ലോകം. ഓക്കെ, ഇനി 9-ാമത്തെ അവതാരത്തെ കുറിച്ച് ആരാ വായിക്കുന്നത്? ഹരേകൃഷ്ണ. ഹരേകൃഷ്ണ മാതാജി, 9 മണിക്ക് ക്ലാസ് ഉണ്ട്, ചെയ്തോട്ടെ മാതാജി. ഹരേകൃഷ്ണ. ശരി. അറ്റൻഡൻസ് ഫില്ല് ചെയ്തില്ലേ? ചെയ്തു. ശരി മാതാജി. ഹരേകൃഷ്ണ. 9-ാമത്തെ അവതാരത്തിൽ ഭൂമിയെ ഋതു മഹാരാജാവായിട്ട് വന്നത് അല്ലെ. ചൊല്ലിക്കോളും അത്. 14-ാമത്തെ ശ്ലോകം അല്ലേ മാതാജി?
എത്രാമത്തെ ശ്ലോക? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനുത്തരമാതി ചൊല്ലുന്നുണ്ടോ? 14. 14 അല്ലേ? അതെ അതെ. ഓം നമോ ഭഗവതേ വാസുദേവായ ഋഷിഭിര്യാചിതൂർണേ നവമം പാർത്ഥിവം ബഭുഃ ദുഗ്ധേ മാമുഷധീർവിപ്രാഃ തേനായം സ ഉഷത്തമഃ. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കുന്നുണ്ടായില്ലേ മാതാജി? കേട്ടു മാതാജി. വിവർത്തനം വായിച്ചില്ല മാതാജി. കൃഷ്ണ. മാതാജി ലെഫ്റ്റ് ആയോ? ഹരേ കൃഷ്ണ. മാതാജി ലെഫ്റ്റ് ആയി തോന്നുന്നു. വിവർത്തനം. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠരെ, സന്യാസിമാരുടെ പ്രാർത്ഥനയാൽ 9ാമത്തെ അവതാരത്തിൽ ഭൂമിയെ സംസ്കരിച്ച് നിരവധി ഉത്പന്നങ്ങൾ വിളവ് ചെയ്യിച്ച ഭഗവാൻ ഒരു രാജാവിന്റെ പൃഥു ശരീരം സ്വീകരിച്ചു. അക്കാരണത്താൽ ഭൂമി മനോഹരവും ആകർഷകവുമായി തീർന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭയങ്കര മഴയാണ്, ഇടയ്ക്കിടയ്ക്ക് നെറ്റ്വർക്കും പോകുന്നുണ്ട്. ശരി, അപ്പൊ അതാണ് പൃഥു മഹാരാജാവ്. പൃഥു മഹാരാജ് എന്തിനായിരുന്നു ഫേമസ്? അതായത് ഏത് ഭക്തിയുത സേവനമാണ് പൃഥു മഹാരാജ് എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത്? എനിക്കറിയാം. പൃഥു 9 തരം ഭക്തിയുത സേവനം ഉണ്ടല്ലോ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. രാജാവ് അർച്ചന. വെരി ഗുഡ്. ശ്രവണം ആരാ? ശ്രവണം പരീക്ഷിത് മഹാരാജ്. കീർത്തനം സുഖദേവ് ഗോസ്വാമി. സ്മരണം പ്രഹ്ലാദ് മഹാരാജ്. പാദസേവനം ലക്ഷ്മി ദേവി. അർച്ചന പൃഥു മഹാരാജ്. വന്ദനം അക്രൂരൻ. അർച്ചന വന്ദനം. ദാസ്യം ഹനുമാൻ. സാഖ്യം അർജുന. ആത്മനിവേദനം ബലി. 9 ചെയ്തതാരാ? അംബരീഷ് മഹാരാജ്. അപ്പൊ ഈ പൃഥു മഹാരാജനെ മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾ പൃഥു മഹാരാജിന്റെ അല്ലേ വായിക്കുന്നത് അല്ലേ? 4ാം സ്കന്ധം ഭാഗവത ക്ലാസ്സിൽ പൃഥു മഹാരാജിന്റെ കഴിഞ്ഞില്ലേ? അപ്പം പൃഥു മഹാരാജാവ് അല്ലെ? അപ്പൊ പൃഥു മഹാരാജിനെ പറ്റിയിട്ടാണ് 9ാമത്തെ അവതാരത്തിനെ പറ്റി പറയുന്നത്. പൃഥു മഹാരാജാവും ഭഗവാന്റെ തന്നെ അവതാരമാണ്. ഒരു അവതാരമാണ്. അപ്പൊ ഈ പൃഥു രാജാവിനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് 4ാം സ്കന്ധത്തിൽ പഠിക്കും. അപ്പൊ ഇതിലെന്താ പറയുന്നത്? ഭഗവാൻ ഓക്കെ. അപ്പൊ ഭഗവാന്റെ ഓരോ അവതാരത്തിനും ഓരോ ഉദ്ദേശം ഉണ്ടാവും അല്ലെ? ഉദ്ദേശം ഇല്ലാണ്ട് ഭഗവാൻ ഒരിക്കലും ഓരോ അവതാരം എടുക്കില്ല. മെയിനായിട്ടും ഭഗവാൻ അവതാരം എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? മെയിനായിട്ട് യഥാർത്ഥ കാരണം എന്താ? ഭഗവാന്റെ ഭക്തന്മാരെ ധാമത്തിലേക്ക് കൊണ്ടുവരാൻ, അവരെ സന്തോഷിപ്പിക്കാൻ. ഓക്കെ. ഭക്തന്മാരെ ധാമിലേക്ക് ആകർഷിക്കാനും പിന്നെ ഭക്തന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതാണ് മെയിൻ അല്ലെ? ഭക്തന്മാരെ സന്തോഷിപ്പിക്കാനാണ് ഭഗവാൻ ശരിക്കും അവതാരം എടുക്കുന്നത്. അപ്പൊ ഇതില് പറയുന്നുണ്ട്, ഈ അധ്യായത്തിൽ അഗ്നിദ്രന്റെ മൂത്ത പുത്രനായ രാജാവ് നാഭിയുടെ കളങ്കമില്ലാത്ത സ്വഭാവത്തെ കുറിച്ച് വിവരിക്കുന്നു. പുത്രന്മാരെ 14ാമത്തെ ശ്ലോകല്ലേ മാതാജി ചോദിച്ചത്? പുത്രന്മാരെ ആഗ്രഹിക്കുന്നതിനായി മഹാരാജ് നാഭി കഠിനമായ തപസ്സുകൾ അനുഷ്ഠിച്ചു. ഭാര്യയോടൊപ്പം നിരവധി യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും എല്ലാ യജ്ഞങ്ങളുടെയും യജമാനായ ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുകയും ചെയ്തു. തന്റെ ഭക്തരോട് വളരെ ദയാലുവായ പരമദിവ്യതമ പുരുഷൻ മഹാരാജ നാഭിയുടെ തപസ്സുകളിൽ വളരെ സന്തുഷ്ടനാണ്. അദ്ദേഹം നേരിട്ട് തന്നെ ചതുർഭുജ രൂപത്തെ രാജാവിന്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ടു. യജ്ഞങ്ങൾ അനുഷ്ഠിച്ചിരുന്ന പുരോഹിതന്മാർ അദ്ദേഹത്തിന് പ്രാർത്ഥനകൾ അർപ്പിക്കാൻ തുടങ്ങി. അവർ ഭഗവാന് തുല്യനായ ഒരു മകനെ പ്രാർത്ഥിച്ചു. മഹാരാജാവ് നാഭിയുടെ ഭാര്യയായ മേരുദേവിയുടെ ഗർഭത്തിൽ ജനിക്കാനും ഋഷഭദേവ് രാജാവായി അവതാരം എടുക്കാനും ഭഗവാൻ വിഷ്ണു സമ്മതിച്ചു. അപ്പൊ അത് നേരത്തെയുള്ള ഋഷഭദേവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഭഗവാൻ ഋഷഭദേവ്. ഓക്കെ. അപ്പൊ 100 പുത്രന്മാരാണ് ഋഷഭദേവന് ഉണ്ടായത്. ഓക്കെ. അപ്പൊ അത് കൂടുതലായിട്ട് നമ്മൾ അതിൽ പഠിക്കും. ഓക്കെ. അപ്പൊ 15ാമത്തെ ശ്ലോകാര ചൊല്ലുന്നത്? രൂപം സാജഹ്യേ മാത്സ്യം. മത്സ്യാവതാരം. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപം സാ ജഹൃഹേ മാത്സ്യം ചാക്കുഷോധതി സംപ്ലവേ നാഭ്യാരോപ്യ മഹീമയ്യാമപാൽ വൈവസ്വതം മനും. വിവർത്തനം ശിലപ്രഭാതിക്ക് ചാക്ഷുഷ മനുവിന്റെ കാലഘട്ടത്തിന് ശേഷമുള്ള സമ്പൂർണ്ണ പ്രളയത്തിൽ സമഗ്ര ലോകവും ജലത്തിൽ ആഴ്ത്തപ്പെട്ടപ്പോൾ ഭഗവാൻ മത്സ്യാവതാരം സ്വീകരിക്കുകയും വൈവസ്വത മനുവിനെ ഒരു വഞ്ചിയിലാക്കി ജലപ്പരപ്പിൽ തന്നെ പരിരക്ഷിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം അതാരാണ് മത്സ്യാവതാരം അല്ലെ? അപ്പം ഏത് രാജാവിനാണ് മത്സ്യം കിട്ടിയത്? പുഴയിൽ പോയിട്ട് കുളിക്കുന്ന സമയത്ത് ഓർമ്മയുണ്ടോ? ആർക്കാണ്? സത്യവ്രത അല്ലെ? ആ, സത്യവ്രത രാജാവിന്. എന്നിട്ട് എന്താ സംഭവിച്ചത്? ആ മത്സ്യം എന്തായി? വലിയതായി. എന്നിട്ട് പിന്നീട് ആ മത്സ്യത്തിനെ വലിയൊരു പുഴയിലിട്ടപ്പോ അവിടുന്ന് വലുതായി അല്ലെ? പിന്നെ സമുദ്രത്തിൽ കൊണ്ടിട്ടപ്പോ അവിടുന്ന് വലുതായി. അപ്പോഴാണ് രാജാവിന് മനസ്സിലായത് ഇതാരാ? മത്സ്യം അല്ല, ഭഗവാനാണ്, വിഷ്ണു ആണെന്ന്. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണായിരുന്നു അവതാരം എടുത്തത്? ഏതാ? പ്രളയം വരുന്ന സമയത്ത് എല്ലാവരും രക്ഷിക്കാൻ വേണ്ടി. പ്രളയം വരുന്ന സമയത്ത് എസ്പെഷ്യലി ഈ രാജാവിനെ രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ? അത് കഴിഞ്ഞ വേദങ്ങളും ഒരു രാജാവ് ഒരു അസുരൻ വേദങ്ങൾ എടുത്തിട്ടുണ്ട് അല്ലെ? അപ്പൊ അതും വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വന്നത്. അപ്പൊ എന്താ മത്സ്യം, ഓക്കെ, ജഹ്യതേ രൂപം മത്സ്യം. അപ്പൊ മത്സ്യരൂപം. അപ്പൊ നമ്മൾ പക്ഷെ ദശാവതാരം പഠിക്കുമ്പം 1ാമത്തെ അവതാരമായിട്ടാണ് മത്സ്യം പറയുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ എത്രാമത്തെ അവതാരമായിട്ടാ പറയുന്നത്? 10ാമത്തെ അവതാരം. 10ാമത്തെ അവതാരം മത്സ്യാവതാരം സ്വീകരിച്ചു. ഋതു മഹാരാജാവ് ഇല്ല 7, 8, 9, 10 മാതാജി 10ആയിട്ടാണ് വരുന്നത് മത്സ്യം. ഓക്കെ, ഇനി അടുത്ത അവതാരം ആരാ വായിക്കുന്നത്? 11 കൂർമ്മം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സുരണാമുദ്ദീം മന്ദരാചലം ദദ്രേകമടരൂപേണ പൃഷ്ട ഏകാദശേ വിഭൂ. വിവർത്തനം. 11ാം അവതാരത്തിൽ ഭഗവാൻ കൂർമ്മരൂപമെടുക്കുകയും സുരാസുരന്മാർ കടക്കോലായി ഉപയോഗിച്ച മന്ദരപർവ്വതത്തിന് ആധാര കീലമായി തന്റെ വൽക്കം പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ കൂർമാവതാരത്തെ കുറിച്ചിട്ടല്ലേ? അപ്പൊ കൂർമാവതാരം എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ കൂർമാവതാരം എടുത്തത്? മന്ദരപർവ്വതത്തെ നടക്കുന്ന സമയത്ത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കടകോലായി താഴ്ന്നു അമൃതം അല്ലെ? അമൃതം. അപ്പൊ ആ അമൃതം ആർക്കാ കൊടുത്തത്? ദേവന്മാർക്ക് അല്ലെ? ദേവന്മാർക്ക്. അപ്പൊ മന്ദരപർവ്വതം കൂർമ്മദേവന്റെ മുകളിലായിട്ട് വെച്ചിട്ട് അങ്ങനെ സമുദ്രമന്ഥനം ചെയ്യുമ്പോൾ എന്താണ് ഉപയോഗിച്ചത് കയറായിട്ട്? വാസുകിനെ കയറായിട്ട് ഉപയോഗിച്ചു. എന്നിട്ട് ഭഗവാൻ തന്നെ 4 കൈകളൊരു രൂപത്തായിട്ട് മേലെ ആ മന്ദര പർവ്വതത്തിന്റെ മേലെയും പോയിരുന്നു. അപ്പൊ ഒരേ സമയത്ത് തന്നെ ഭഗവാൻ അങ്ങനെ ചെയ്തു. എന്നിട്ട് അവിടെയാണ് ധന്വന്തരി മൂർത്തിയൊക്കെ വന്നത് അല്ലെ? പിന്നെ മോഹിനി അവതാരം ഭഗവാൻ അവിടുന്ന് എടുക്കേണ്ടവന്ന്. അപ്പൊ 11ാം അവതാരത്തിൽ ഭഗവാൻ കൂർമ്മരൂപം എടുക്കുകയും സുരാസുരന്മാർ കടക്കോലായി ഉപയോഗിച്ച മന്ദര പർവ്വതത്തിന് ആധാര കീലമായ തന്റെ വൽക്കം പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. ഓക്കെ, അപ്പൊ അതാണ് കൂർമ്മം. ഇനി 12ാമത്തെ അധ്യായം അല്ല 12ാമത്തെ അവതാരം ധന്വന്തരം. അന്നേരം തന്നെ അല്ലെ? എന്താ പറയാ,
സമുദ്രമന്ഥനത്തിൽ തന്നെ വന്നതാണ് ധന്വന്തരി. ഓക്കെ, ധന്വന്തരം ദ്വാദശമം ആരാ ചൊല്ലുന്നത്? അയ്യോ, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധാന്യന്തരം ദ്വാദശമം ത്രയോദശമേവ ച അഭായൽ സുരാനന്യാത് മോഹിന്യ മോഹയൻ സ്ത്രീയ. വിവർത്തനം. 12ാം അവതാരത്തിൽ ഭഗവാൻ ധന്വന്തരിയായി പ്രത്യക്ഷപ്പെട്ടു. 13ാം അവതാരത്തിൽ ഒരു സ്ത്രീയുടെ വശ്യമനോഹരിതയിൽ അവിടുന്ന് നാസ്തികരെ പ്രലോഭിപ്പിക്കുകയും അമൃതം ദേവന്മാർക്ക് പാനം ചെയ്യാൻ നൽകുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ആരാണ് ആ സ്ത്രീ? സ്ത്രീയുടെ ഭഗവാൻ മോഹിനി. മോഹിനി. മോഹിനി മൂർത്തി അല്ലെ. അപ്പൊ ധന്വന്തരായി പ്രത്യക്ഷപ്പെട്ടിട്ട് എന്താ പറയാ, അമൃത കൂടെ എടുത്തിട്ട് വന്നത് ധന്വന്തരി ഭഗവാനാണ്. എന്നിട്ട് പിന്നെ അവിടെ മോഹിനി മൂർത്തി വന്നിട്ടാണ് പിന്നീട് അത് ദേവന്മാർക്ക് മാത്രം കൊടുത്തത്, അല്ലെങ്കിൽ അസുരന്മാരത് എടുത്തേനെ. ഓക്കെ, അപ്പൊ അത് 12. ഇനി 14ാമത്തെ അവതാരമാണ് അടുത്തത് പറയുന്നത്. അപ്പം 13 അവിടെ പറഞ്ഞു കേട്ടോ, മോഹിനി അവതാരമാണ് 13 വരുന്നത്. അപ്പം 12 ധന്വന്തരി, 13 മോഹിനി. ഹരേ കൃഷ്ണ. ഇവിടെ കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് രാവിലെ മുതലേ നല്ല മഴയാ. എന്റെ വൈഫൈ പോയിക്കൊണ്ടിരിക്കുക. കുഴപ്പമില്ല. ആരാണ് അടുത്തത് ചൊല്ലുന്നത്? ചതുർദശം ഹരേ കൃഷ്ണ. നരസിംഹ ഭഗവാനെ കുറിച്ചിട്ടാണ് അടുത്തത്. ചൊല്ലിക്കോളൂ മനസ്സ്. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ചൊല്ലട്ടെ? ശ്രീഹരി എന്താ മനസ്സ്? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചതുർദശം നരസിംഹം ബിഭ്രദൈത്യേന്ദ്രമൂർജിതം ദദാർ കരാചരൂരാവ വേരകം കടകൃധ്വതാം. വിവർത്തനം. 14ാം അവതാരത്തിൽ ഭഗവാൻ നരസിംഹദേവനായി പ്രത്യക്ഷപ്പെടുകയും നാസ്തികനായ ഹിരണ്യകശിപുവിന്റെ ദൃഢശരീരത്തെ ദാരുകന്മാർ ഈറ പിളർക്കുന്ന ലാഘവത്തോടെ തന്റെ കൂർത്ത നഖങ്ങളാൽ 2ആയി പിളർക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരിപോ. അപ്പൊ ഈ ഹിരണ്യകശിപു ആരായിരുന്നു? ഹിരണ്യാക്ഷനും ഹിരണ്യകശിപു ഒക്കെ ആരായിരുന്നു? ജയവിജയമാരല്ലേ? ജയവിജയമാര്. അപ്പൊ ഭഗവാന്റെ തന്നെ ഭക്തന്മാരാണ്. എന്നിട്ട് അപ്പം അവരെ കൂടെ ഭഗവാൻ അവിടെ ലീല ചെയ്യുകയാണ് അല്ലെ, നരസിംഹമായിട്ട് വന്നത്. 14ാമത്തെ അവതാരമാണ് നരസിംഹ ഭഗവാനായിട്ട് ഇവിടെ പറയുന്നത്, നിരീശ്വരവാദിയായ ഹിരണ്യകശിപുവിന്റെ അല്ലെ. അപ്പൊ നമുക്കറിയാം കേശവധൃത കൂർമ്മ നരഹരി രൂപ, നരനും ഹരിയായിട്ട് ഭഗവാൻ പകുതി മനുഷ്യനും പകുതി മൃഗത്തിന്റെ രൂപത്തിലായിട്ട് വന്നത്. ന മൃഗം ന മാനുഷം. അപ്പൊ അങ്ങനെയായിട്ട് ഭഗവാൻ വന്നത്. അപ്പൊ അത് നമ്മൾ 7ാമത്തെ സ്കന്ധത്തിൽ കൂടുതലായിട്ട് പഠിക്കാം. നമുക്ക് ഓൾറെഡി നരസിംഹദേവനെ പറ്റി നമ്മൾ എപ്പോഴും കേട്ടുകൊണ്ടേയിരുന്നത് അല്ലെ. ഇനി 15ാം അവതാരം ആരാ? വാമനദേവ്. പഞ്ചദശം വാമനകം. ചൊല്ലിക്കൊള്ളു, വേഗം ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 20. അവതാരേ ഷോഡശമേ പഞ്ചദശം വാമനകം മാതാജി. 19 വാമനദേവ്. പഞ്ചദശം വാമനകം കൃത്വാഗാധരം ബലേഹേ പദത്രയയാജമാന പ്രത്യാദിൽസോ സ്ത്രീപിഷ്ടഭം. വിവർത്തനം. 15ാം അവതാരത്തിൽ ഭഗവാൻ ഒരു കുള്ള ബ്രാഹ്മണ രൂപം, അതായത് വാമനൻ, സ്വീകരിക്കുകയും ബലി മഹാരാജാവിനാൽ സജ്ജീകരിക്കപ്പെട്ട യാഗവേദി സന്ദർശിക്കുകയും ചെയ്തു. ഭഗവാന്റെ മനസ്സിൽ ത്രിലോകങ്ങളും പുനരാർജിക്കുക എന്ന ഇച്ഛയുണ്ടായെങ്കിലും അദ്ദേഹം 3 അടി മണ്ണ് മാത്രം ദാനം ചെയ്യാനായി ആവശ്യപ്പെട്ടു. ഹരേ കൃഷ്ണ മാതാജി. ബ്രാഹ്മണ രൂപത്തിൽ കുള്ളനായിട്ട്, അതായത് ചെറിയ രൂപത്തിലാണ് ഭഗവാൻ വന്നത്. എന്നിട്ട് ബലി മഹാരാജാൽ എന്നിട്ട് അവിടെ 3 അടി മണ്ണ് ചോദിക്കാൻ നമുക്ക് അതിനെ ബാക്കി അറിയാം അല്ലെ. അപ്പം ഭഗവാൻ എന്താ ഇവിടെ ചെയ്തത്? ബലി മഹാരാജാവിനെ എല്ലാം എടുത്തു, പക്ഷെ ഭഗവാനെ തന്നെ കൊടുത്തു അല്ലെ. യസ്യാഹം അനുഗ്രഹ്യാമി ഹരിഷ്യേതനംസനെ. ഭഗവാൻ ഒരുപാട് അനുഗ്രഹിക്കുമ്പോഴാണ് അങ്ങനെ ചെയ്യുക. അപ്പൊ ശുദ്ധ ഭക്തനാണ് ബലി മഹാരാജാവ്. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ
ചെയ്ത ആ ഒരു ലീലയായിരുന്നു ബലിമഹാരാജനെ കുറിച്ച് ചെയ്തത് അല്ലെ. ഓക്കെ, അപ്പം അത്. ഇനി അടുത്തത് 16ാം അവതാരം ഭൃഗുപതി പരശുരാമൻ. പറഞ്ഞു ചൊല്ലിക്കോളൂ മാധവൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാധവൻ. ഹരേ കൃഷ്ണ. അവതാരേ ഷോഡശമേ പശ്യം ബ്രഹ്മാദ്രുഹോ നൃപാൻ ത്രിതസ്തകൃത കുപിതോ നക്ഷത്രാം അകരോത് മഹീം. ഹരേ കൃഷ്ണ. വിവർത്തനം. ബ്രാഹ്മണരെ ധിക്കരിച്ച ക്ഷത്രിയവർഗത്തിൽ കുപിതനായ പരമദിവോത്ത പുരുഷനായ ഭഗവാൻ 16ാം അവതാരമായ ഭൃഗുപതിയായി വന്ന് ക്ഷത്രിയവർഗത്തെ 21 പ്രാവശ്യം ഉന്മൂലനം ചെയ്തു. അപ്പൊ പരശുരാമൻ അല്ലെ. പരശുരാമനാണ് 21 പ്രാവശ്യമാണ് ക്ഷത്രിയ വർഗത്തെ വംശത്തെ ഇല്ലാതാക്കി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് പരശുരാമൻ. അടുത്ത അവതാരം ആരാ? 17ാമത്തെ അവതാരം വ്യാസദേവൻ. തഥാ സപ്തദേശേ. ഹരേ കൃഷ്ണ. തത സപ്തദശേ ജാത സത്യവത്യാം പരാശരാൽ ചക്രേ വേദതരോ ശാഖ ദൃഷ്ട്വാ പുംസ്യോൽപമേധസാ. അനന്തരം പരാശര മുനിയിലൂടെ സത്യവതിയുടെ ഗർഭത്തിൽ 17ാമത്തെ ഭഗവത് അവതാരമായി വ്യാസദേവൻ അവതരിച്ചു. സാമാന്യ ജനങ്ങൾ അല്പജ്ഞാനികളെന്ന് ദർശിച്ച വ്യാസദേവൻ വേദത്തെ നിരവധി ശാഖകളായും ഉപശാഖകളായും വിഭജിച്ചു. ഹരേ കൃഷ്ണ. വേദൈശ സർവേരഹമേവിധം വേദാന്തകൃത് വേദവിദേവചാഹം. വേദങ്ങൾ എഴുതിയതും ഭഗവാൻ തന്നെ, വ്യാസദേവ് അല്ലെ. ആ വ്യാസദേവിന്റെ വേറെ പേരെന്താ? വ്യാസദേവിന്റെ കൃഷ്ണദ്വൈപായന വ്യാസ്. പിന്നെ വേറെന്ത് പേരാ ഉള്ളത്? വേറൊരു പേരും കൂടി ഉണ്ടോ വ്യാസദേവന്? കൃഷ്ണദ്വൈപായന. അതൊക്കെ. പിന്നെ ബാദരായണൻ. ശുഗദേവ ഗോസ്വാമി ബാദരായണി. പിന്നെ വ്യാസദേവന്റെ വേറെ പേരാണ് ബാദരായണൻ. അപ്പൊ ഇതിലെന്താ പറയുന്നത്? വ്യാസദേവൻ അല്ലെ വന്നിട്ട് വേദങ്ങളെ ഉപവേദങ്ങളെയും വിവിധ ശാഖകളായും ഉപശാഖകളെയും വിഭജിച്ചു, വേദങ്ങളെ വിഭജിച്ചു. അപ്പൊ ഭഗവാൻ വ്യാസദേവനായിട്ട് വന്നത് കൃഷ്ണ ദ്വൈപായന വ്യാസ് അല്ലെ, ഭഗവാൻ തന്നെ. ഓക്കെ, അടുത്തത് 18ാം അവതാരം ശ്രീരാമചന്ദ്രനായിട്ട് വന്നു. 18. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. നരദേവമാപന്ന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 72. നരദേവത്വമാപന്ന സുരകാര്യചികീർഷയ സമുദ്ര നിഗ്രഹാദീനി ചക്രേ വീരാണ്യത പരം. ഹരേ കൃഷ്ണ മാതാജി. 18ാം അവതാരത്തിൽ ഭഗവാൻ വിവർത്തനം. 18ാം അവതാരത്തിൽ ഭഗവാൻ രാജാവായ ശ്രീരാമനായി ആവിർഭവിച്ചു. ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ ചെയ്യാനായി അവിടുന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തെ നിയന്ത്രിക്കുകയും അനന്തരം സമുദ്രത്തിന്റെ മറുകരയിലായിരുന്ന നാസ്തിക രാജാവായ രാവണനെ നിഗ്രഹിക്കുകയും ചെയ്ത് അതിമാനുഷികമായ ശക്തികൾ പ്രകടമാക്കി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ശ്രീരാമൻ അല്ലെ, ശ്രീരാമചന്ദ്ര ഭഗവാൻ പരമോത്തമ പുരുഷനാകയാൽ ഏതൊരു മാനവനും രാവണൻ ഉൾപ്പെടെ മഹാശക്തിമാന്മാരായ ഭൗതികവാദികൾക്കും സാധ്യമല്ലാത്ത അതിമാനുഷിക പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിച്ചു. അപ്പൊ ഭഗവാൻ അത്രയും എന്താ പറയാ പവർഫുൾ ആണല്ലോ, ഇത്രയും ശക്തിയുണ്ട്. ആ സീതാമാതാവിനെ സ്വയംവരം ചെയ്യുമ്പോഴും ആ ധനുഷെടുത്ത് വില്ല് പൊട്ടിക്കാനും ഒരുപാട് ശക്തി വേണം. പക്ഷേ ഹനുമാന് എന്നിട്ട് പറന്നിട്ട് ലങ്കയിൽ പോകാൻ പറ്റി. പക്ഷെ ശ്രീരാമചന്ദ്രമൂർത്തിക്ക് ഒരു സേതുബന്ധനം ഒരു പാലം ഉണ്ടാക്കേണ്ടി വന്നു അല്ലെ ലങ്കയിലേക്ക് പോകാൻ. എന്തുകൊണ്ടാ? ഭഗവാൻ അത്രയും ശക്തിയില്ലേ. ഭഗവാൻ എല്ലാ സിദ്ധികളും ഉണ്ടല്ലോ, ലഘിമ സിദ്ധി. ഭഗവാന് പറന്നു പോകാനൊക്കെ കഴിയും. ഭഗവാന്റെ ഭക്തനായ ഹനുമാന് പോകാൻ പറ്റി. പിന്നെ എന്തുകൊണ്ടാ രാമചന്ദ്രമൂർത്തിക്ക് പോകാൻ പറ്റാഞ്ഞേ? ഭഗവാന്റെ കൂടെ മറ്റുള്ള ആൾക്കാരും ഇല്ലായിരുന്നു. ഭക്തന്റെ പേര് നാമം കൂടുതൽ പ്രചരിക്കുന്നതിന് വേണ്ടി രാമന്റെ നാമം. ഓക്കെ, ഇപ്പൊ ഈ കല്ലിലൊക്കെ രാമന്റെ നാമം എഴുതിയത് കൊണ്ടാണ് ആ കല്ല് ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത് അല്ലെ. അപ്പൊ അതൊരു കാര്യം. പിന്നെ ഭക്തന്മാർക്ക് വലുതാക്കാൻ ഇഷ്ടം ഭഗവാൻ. ഭക്തന്മാർക്ക് ഭഗവാനേക്കാളെ ശക്തി ഉണ്ട്, അല്ലെങ്കിൽ ഭഗവാനെ കൂടുതൽ കാരുണ്യം ഭക്തന്മാർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഹനുമാന് പോകാൻ പറ്റി. പിന്നെ ഭഗവാനെ സേവിക്കാൻ ഭക്തന്മാർക്ക് അവസരം കൊടുക്കുന്നു.
അതായത് ബാക്കി ഈ ഈ കുരങ്ങന്മാരൊക്കെ ആരായിരുന്നു എന്നറിയോ പിന്നീട് ദ്വാപരയുഗത്തില്? ഗോപികമാർ. അല്ല, അവര് ഗോപികമാര് ആ മുനിമാരല്ലേ 16,000 വന്നില്ലേ വെണ്ണയൊക്കെ തിന്നാന്? അവരാ അത്. അപ്പൊ പറയുന്നത് ത്രേതായുഗത്തില് ഇപ്പൊ ഭഗവാൻ യഥാമാം പ്രഭുത്തിന്റെ താമസദൈവം വചാമ്യഹം. നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ അടുത്ത് പോകുന്നത് അതുപോലെ ഭഗവാൻ തിരിച്ചു പ്രതികരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ത്രേതായുഗത്തില് ഈ വാനരന്മാരൊക്കെ ചേർന്നിട്ട് വലിയ വലിയ കല്ലൊക്കെ കൊണ്ടിട്ട് ഭഗവാന് സേതുബന്ധനം തീർത്തു കൊടുത്തു. അതൊന്ന് ഭഗവാൻ അവരെ സേവയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ചെയ്ത ഒരു ലീലയാണ്. അത്രയും കുരങ്ങന്മാർക്ക് സേവക്കുള്ള അവസരം കിട്ടി. പക്ഷേ ഭഗവാൻ തിരിച്ച് അവർക്ക് ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല. അവര് ആ സേതുബന്ധനം ആക്കി ശ്രീരാമചന്ദ്രമൂർത്തി അതിലൂടെ പോയി തിരിച്ച് നേരെ പുഷ്പവിമാനത്തില് തിരിച്ച് അയോധ്യയിലേക്ക് പോവാണ് ചെയ്തത്. അപ്പൊ ഇവരെ പിന്നീട് കണ്ടില്ല. പക്ഷെ അതേ അപ്പൊ ഭഗവാൻ എപ്പോഴും തിരിച്ച് അവർക്ക് ആ സ്നേഹം തിരിച്ചു കൊടുക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും സഹായം ചെയ്ത ഈ കുരങ്ങന്മാര് ദ്വാപര യുഗത്തില് വൃന്ദാവനത്തിലെ കുരങ്ങന്മാരായി മാറുകയും അവിടെ ഭഗവാൻ വെണ്ണ കട്ടു നിന്നപ്പോൾ ആ പങ്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഈ കുരങ്ങന്മാരൊക്കെ ത്രേതായുഗ സഹായിച്ച ഈ കുരങ്ങന്മാരൊക്കെ അവിടെ വന്നിരുന്നു എന്ന് പറയുന്നു. ഭഗവാൻ കൃഷ്ണനായിട്ട് വന്നപ്പം അവതാരിയായിട്ട് വന്നപ്പം തിരിച്ച് അവർക്ക് അതൊക്കെ തിരിച്ചു കൊടുത്തു. അത് കടം വീട്ടുന്ന പോലെ തിരിച്ചു ചെയ്തു. അപ്പൊ ആ കുരങ്ങന്മാര് അപ്പം യശോദമയ്യന്റെ അടുത്ത് എല്ലാ ഗോപിമാരും വന്ന് കംപ്ലൈന്റ് പറയും അല്ലെ, എന്താ പറയാ വെണ്ണൊക്കെ പൊട്ടിക്കുന്നു, കൊടൊക്കെ പൊട്ടിക്കുന്നു. അപ്പൊ യശോദമയ്യ എന്താ പറഞ്ഞ എല്ലാം തൂക്കി വെച്ചോളൂ അല്ലെ, മേലെ തൂക്കി വെച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എത്തില്ല. പക്ഷെ എന്നാലും ഭഗവാൻ ബലരാമനും ഫ്രണ്ട്സും ഒക്കെ കൂടിയിട്ട് മേലെ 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 എന്നിട്ടും കുടിക്കും. പക്ഷെ എന്നിട്ട് ബാക്കിയുള്ള വെണ്ണ എന്ത് ചെയ്യും, ഈ കുരങ്ങന്മാർക്ക് കൊടുക്കും. പക്ഷെ കുരങ്ങന്മാർക്ക് ഒരു ലിമിറ്റ് ഉണ്ട്. അവര് ഒരുപാട് തിന്നു കഴിഞ്ഞാൽ അവർക്കും വയറ് നിറയും. എന്നിട്ട് അവരെന്താ പറയാ, ഇനി തിന്നാൻ പറ്റില്ല കൃഷ്ണ, മതിയായി. അപ്പൊ കൃഷ്ണൻ ഗോപിമാര് അഥവാ ഭഗവാനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണൻ പറയും, എന്ത് വെണ്ണയാണ് നീ ഉണ്ടാക്കിയത്, കുരങ്ങന്മാർക്ക് പോലും ഈ വെണ്ണ വേണ്ട. എന്നിട്ട് ആ കലം പൊട്ടിക്കും. അപ്പൊ ഇങ്ങനെ ആ ഭഗവാന്റെ ലീലകളാണത്. ആ രസം ഭഗവാൻ അത് തിരിച്ചു ചെയ്യുന്നത് ദ്വാപരയുഗത്തിൽ അങ്ങനെയാണ് ഈ കുരങ്ങന്മാർക്ക് വേണ്ടി ചെയ്തത്. അപ്പൊ ഇതിലെന്താ പറയുന്നത്, ജലത്തിൽ പൊങ്ങിക്കിടക്കുന്ന രാജകീയ പാലം നിർമ്മിച്ചു. കാരണം ഭഗവാൻ രാമൻ ആ ഒരു കല്ലിട്ടപ്പോ അത് മുങ്ങിപ്പോയി. പക്ഷെ ഹനുമാനും കുരങ്ങന്മാരൊക്കെ ഇട്ടപ്പം അത് പൊങ്ങി. കാരണം അതിൽ രാമന്റെ നാമം എഴുതിയിരിക്കുന്നു എന്ന് പറയുന്നു. അത്രയും പവറാണ് ഭഗവാന്റെ നാമത്തിന്. ആധുനിക ശാസ്ത്രജ്ഞർ ഭാരമില്ലാത്ത അവസ്ഥയെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടത്തിയെങ്കിലും എല്ലായിടത്തും ഭാരമില്ലായ്മ നടപ്പിൽ വരുത്തുക സാധ്യമല്ല തന്നെ. എന്നാൽ ഭാരമില്ലായ്മ എന്ന പ്രക്രിയ ഭഗവത് സൃഷ്ടിയാണ്. തന്മൂലം ഭഗവാന് ബൃഹത്തായ ഗ്രഹങ്ങളെ അന്തരീക്ഷത്തിൽ താങ്ങി നിർത്താനും പ്രദക്ഷിണം ചെയ്യിക്കാനും കഴിയും. ഭൂഗോളത്തിനകത്തു തന്നെ ശിലകൾക്ക് ഭാരമില്ലാതാക്കി തീർക്കുകയും അവലംബ സ്തംഭങ്ങളുടെ സഹായമില്ലാതെ തന്നെ സാഗരത്തിന് കുറുകെ ഒരു ശിലാപാലം നിർമ്മിക്കുകയും ചെയ്തു. ഭഗവത് ശക്തിയുടെ പ്രദർശനങ്ങളാണിത്. ഈ പാലം ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്നത് അല്ലെ, സമുദ്രത്തിന്റെ അടിയിൽ. ഇപ്പൊ സയന്റിസ്റ്റൊന്നും ഇത് എങ്ങനെയാണ് ഒരു പാലം ഇങ്ങനെ ഫ്ലോട്ട് ചെയ്യാൻ, എന്ത് ശക്തിയാ അത് ഭഗവാന്റെ? ലഘിമ. വെരി ഗുഡ്, ലഘിമ അല്ലെ. ലഘിമ എന്ന് പറഞ്ഞാൽ ലൈറ്റർ ദാൻ ദ ലൈറ്റസ്റ്റ്, ഒരു എന്താ പറയാ ഭാരമില്ലാതാവുന്ന ഒരു അവസ്ഥ. അപ്പൊ ഭഗവാൻ രാമചന്ദ്രമൂർത്തി 18ാം അവതാരത്തിൽ പറയുന്നത് ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തിയായിട്ട് വന്നിട്ട് എന്താ പറയാ എല്ലാവർക്കും സേവ കൊടുത്തു അല്ലെ, സേവ കൊടുത്തു. അപ്പൊ അത് എത്രാമത്തെ അവതാരാണ്? 18. 19 അവതാരം ആരാ? 19ാമത്തത് ബലരാമനും ബലരാമനും. ചൊല്ലിക്കോളൂ. ഏകോന വിംശേകം. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏകോനവിംശേ വിംശത്തി മേ വൃഷ്ണിഷു പ്രാപ്യ ജന്മനി രാമകൃഷ്ണാവിധി ഭുവോ ഭഗവാനഹര അദ്വരം. 19ാമത്തെയും 20ാമത്തെയും അവതാരത്തിൽ ഭഗവാൻ ബലരാമനായും ശ്രീകൃഷ്ണനായും വൃഷ്ണിവംശത്തിൽ യദുകുലത്തിൽ ജാതനായി പ്രപഞ്ചഭാരം ദൂരീകരിച്ചു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാമകൃഷ്ണോ ഇതി ഭുവോ അല്ലെ, ഭഗവാൻ. പക്ഷെ ഭഗവാൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണൻ, ഭഗവാൻ ഷഡൈശ്വര്യ പൂർണ്ണമായ ശരിക്കും ബലരാമനാണ്. പിന്നെ നമ്മൾ കൃഷ്ണനെ അവതാരമായിട്ട് പറയുന്നില്ല. പക്ഷെ ഇതില് ജസ്റ്റ് ഒരു 24 അവതാരം ജസ്റ്റ് പറയാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ പറയുന്നു. അപ്പൊ അതിലെന്താ പറയുന്നത്, പൃഥ്വി ഭാരനാശോ മുകുന്ദ,
ജയതു ജയതു പൃഥ്വി ഭാരതാശോ മുകുത്ത. പൃഥ്വിയുടെ ഭാരം അല്ലെ, ഭൂമിദേവിക്ക് ഭാരം സഹിക്കാൻ കഴിയാതെ ഭൂമിദേവി ഏത് രൂപത്തിലാണ് ബ്രഹ്മദേവനെ സമീപിച്ചത്? പശുവിന്റെ രൂപത്തിൽ. പശുവിന്റെ കാമധേനുമായിട്ട് അല്ലെ. അപ്പൊ അത്രയും ഇങ്ങനെ കുനിഞ്ഞിട്ടാണ് ഭൂമിദേവി നടന്നുകൊണ്ടിരുന്നത്, അത്രയും ദുഷ്ടശക്തികളുടെ അല്ലെങ്കിൽ അസുരന്മാരുടെ ഭാരം കാരണം. എന്നിട്ട് ഭഗവാൻ എന്താ പറയാ, കൃഷ്ണ ബലരാമനായിട്ട് വന്നിട്ട് അവരൊക്കെ ഇല്ലാതാക്കി. ഓക്കെ, അതാണ് 19ാമത്തെ അവതാരം. പിന്നെ ഓക്കെ, അടുത്ത അവതാരം തഥാ കലൗ സംപ്രവൃത്തെ. ബുദ്ധൻ. ചൊല്ലിക്കോളൂ മാതാജി. 20ാം അവതാരം ഭഗവാൻ ബുദ്ധൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 1ാമത്തെ അവതാരല്ലേ? 20ാമത്തെ അവതാരം കൃഷ്ണന്റെ അല്ലേ പറയുന്നത്? അതിലെന്നെ അതാ പറയുന്നത്, കൃഷ്ണനെ നമ്മൾ അവതാരമായിട്ട് അവര് കണക്കാക്കുന്നില്ല, അവതാരി. പക്ഷെ ഇതില് വിവർത്തനത്തില് 20ാമത്തെ അപ്പൊ 21 വരിക. പക്ഷെ ഇതില് 21 വരിക. 19 മാതാജി. 19, 20 കൃഷ്ണനും ബലരാമനും, 21 ബുദ്ധൻ. ചൊല്ലിക്കോളൂ. തഥാ കലൗ സംപ്രവൃത്തെ. ഹരേ കൃഷ്ണ. തദോ കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദിശാം ബുദ്ധോ നാപ്നാഞ്ജന സുധാഖി ഗണേഷു ഭവിഷ്യതി. വിവർത്തനം. അനന്തരം കലിയുഗ ആരംഭത്തിൽ വിശ്വസ്തരായ ആസ്തികരോട് ദോഷമുള്ളവരെ വ്യാമോപിക്കുക എന്ന ഉദ്ദേശത്തോടെ അഞ്ജനപുത്രനായ ശ്രീബുദ്ധനായി ഗയ പ്രവിശ്യയിൽ ഭഗവാൻ അവതരിക്കും. ഹരേ കൃഷ്ണ. ബുദ്ധനായി അല്ലെ, കേശവധൃത ബുദ്ധശിര നിന്ദസി യജ്ഞവിദേർ അഹഹ ശ്രുതിജാതം സദയ ഹൃദയദർശിത പശുഘാഠം കേശവധൃതാ ബുദ്ധശരീരാ ജയ ജഗദീശ് ഹരേ. ജയദേവ് ഗോസ്വാമിയുടെ ഗീതാഗോവിന്ദത്തിൽ, അതായത് എന്താ പറയാ, ദശാവതാര സ്തോത്രത്തിൽ നിന്നുള്ളതാണിത്. ഹേ കേശവ പ്രപഞ്ചനാഥ, ബുദ്ധന്റെ രൂപം സ്വീകരിച്ച ഭഗവാൻ ഹരി, അങ്ങേക്ക് എല്ലാ മഹത്വങ്ങളും. കാരുണ്യമുള്ള ഹൃദയമുള്ള ബുദ്ധ, വേദയജ്ഞത്തിന്റെ നിയമങ്ങൾക്ക് അനുസൃതമായി നടത്തുന്ന പാവപ്പെട്ട മൃഗങ്ങളെ കൊല്ലുന്നതിനെ നിങ്ങൾ അപലിപ്പിക്കുന്നു. സോ ഭഗവാൻ എന്തിനാ ബുദ്ധദേവനായിട്ട് വന്നത്? വേദങ്ങളില്ല എന്ന് പറയുന്നുണ്ട്, പക്ഷെ മൃഗങ്ങളെ കൊല്ലുന്നത് അല്ലെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, നിർത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ബുദ്ധന് ശേഷം തുടർന്നുള്ള ആചാര്യന്മാർ തത്വചിന്തയുടെ ക്രമാനുഗതമായ അവതാരം. അപ്പൊ ഭഗവാൻ ബുദ്ധൻ ആദ്യം വന്നു, പിന്നാരെ വന്നേ ശങ്കരാചാര്യർ വന്നിട്ട് എന്ത് ഫിലോസഫിയാ തന്നത്? എന്ത് സിദ്ധാന്തമാണ് ശങ്കരാചാര്യർ തന്നത്? അദ്വൈതം അല്ലെ. പിന്നെ മധ്വാചാര്യർ വന്നിട്ട് ദ്വൈതം. പിന്നെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അചിന്ത്യഭേദ അഭേദ തത്വം. ഓക്കെ, അപ്പൊ അത് 21ാമത്തതാണ് ബുദ്ധനായിട്ട് വരിക. ഓക്കെ, അടുത്തത് 21 കഴിഞ്ഞു. കൽക്കി എന്ന അവതാരം. കൽക്കി. അടുത്തത് കൽക്കി. അതവസോ യുഗ സന്ധ്യായാം പ്രായേഷു രാജസ. വിഷ്ണു യശസ് അല്ലെ, വിഷ്ണു യശസ്സിന്റെ പുത്രനായിട്ട്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് അല്ലെ, കൽക്കി അവതരിക്കുന്നുള്ളതിന്റെ പ്രൂഫ് എന്താ, തെളിവ് എന്താ? അപ്പൊ ഭാഗവതത്തിൽ തന്നെ പറയുന്ന 1-ാം സ്കന്ധം 3-ാം അധ്യായം 25-ാമത്തെ ശ്ലോകം. അനന്തരം ഈ യുഗങ്ങളുടെ സംയോജന കാലഘട്ടത്തിൽ സൃഷ്ടികർത്താവായ ഭഗവാൻ വിഷ്ണു യശസ്സിന്റെ പുത്രനായി കൽക്കി ഭഗവാൻ അവതരിക്കും. ആ സമയത്ത് ഭൂമിയിലെ ഭരണകർത്താക്കൾ കൊള്ളക്കാരായി അധപതിച്ചിരിക്കും. അപ്പൊ പിന്നീട് കുറെ കാലം കഴിഞ്ഞു, ഒരു 10,000 വർഷം 10,000 വർഷം ഇനി നല്ല കാലമാണ്, അതായത് ഗോൾഡൻ യുഗം എന്ന് പറയും, അതായത് ചൈതന്യ മഹാപ്രഭു അവതരിച്ച ഈ ഒരു സമയം. പക്ഷെ അത് കഴിഞ്ഞ് 10,000 വർഷം കഴിഞ്ഞ, കാരണം 4,27,000 വർഷം ഉണ്ട് ഇനിയും അല്ലെ. അതിൽ 10 പോയ എത്രയാ? 4,26,000 വർഷം. ആ സമയമാകുമ്പോഴേക്കും എന്താവും? എല്ലാം അധപതിക്കും. എന്നിട്ട് അവിടെ എന്താ സംഭവിക്കുക? കൽക്കി അവതരിക്കുകയും ചെയ്യും അല്ലെ. പിന്നീടാണ് നമ്മുടെ, അപ്പം ഇത് എത്രാമത്തെ അവതാരമാണ്? 22 അല്ലെ, 22 അല്ലേ പറയുന്നത് കൽക്കിയായിട്ട്? 22. പിന്നെ അടുത്തയിലാണ് പറയുന്നത് അവതാരായസംഖ്യേയോ ഹര സത്വനിധേ ദ്വിജ യഥാ വിദാസീന കുല്യാ സരസസ്യ സഹസ്രശ. സോ ഭഗവാന്റെ അവതാരങ്ങൾ എങ്ങനെയാ? അസംഖ്യമാണ് അല്ലെ.
ജലസ്രോതസ്സിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചിറ്റാറിനെ പോലെ. ഒരുപാട് നമുക്ക് കാണാനല്ലേ, ഒരുപാട് നമുക്ക് എണ്ണാൻ പറ്റില്ല, അത്രയും ഉണ്ടാവും. അതുപോലെയാണ് ഭഗവാന്റെ തിരമാലകളെ പോലെ അല്ലെ ഭഗവാന്റെ അവതാരങ്ങൾ. അപ്പൊ 22 അവതാരത്തെ കുറിച്ചാണ് ഭാഗവതത്തിൽ പറയുന്നത്. അതിലിനി അവതാരി ആയിട്ട് പറയുന്നതാണ് ഭഗവാൻ കൃഷ്ണൻ. അവതാരി. കാരണം എല്ലാത്തിന്റെയും സ്രോതസ്. ഏരേ ചാംശകലപ്പും കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ഏതേയാണ് കേട്ടോ, അവിടെ ഏരേന്ന കൊടുത്തു. ഏതേചാംസകലാപും കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രിയാരി വൈകുലം ലോകം മൃതയന്തി യുഗേ യുഗേ. ഈ ശ്ലോകം പഠിക്കേണ്ടതല്ലേ മാതാജി? കാണാപ്പാടം പഠിക്കേണ്ടതല്ലേ? അധ്യായത്തില് വേറെ ഏത് ശ്ലോക? ഇത് മാത്രമേ ഉള്ളൂ? അതെ അതെ, ഇത് മാത്രം ശ്ലോകമാണ്, എല്ലാവരും പഠിക്കേണ്ട ശ്ലോകമാണ്. ഒറ്റ ശ്ലോകേ ഉള്ളൂ, ഭാഗ്യം അല്ലെ. ചില പേർക്ക് ശ്ലോകം പഠിക്കാനാണ് ബുദ്ധിമുട്ട്. 28ാമത്തെ ശ്ലോകം എല്ലാവരും പഠിക്കുക. ദീക്ഷ എടുക്കാത്തവര് പരീക്ഷ എഴുതുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ പഠിക്കുന്നതിൽ ഒരു പ്രശ്നമില്ല. അപ്പൊ നിങ്ങൾ സ്വയം പഠിച്ചിട്ട് നിങ്ങൾ തന്നെ അത് എന്താ പറയാ വീണ്ടും വീണ്ടും ആവർത്തിച്ചിട്ട് പഠിക്കുക കേട്ടോ. കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ് ഇത്. ഏതേചാംസ കലാപും സാ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രിയാരി വൈകുലം ലോകേ മൃതയന്തി യുഗേ യുഗേ. ഏതേച അംശ കലാപുംസ. കാരണം മുകളിൽ പ്രസ്താവിച്ച ഇത്രയും 22 അവതാരങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ. ഈ സർവ്വ അവതാരങ്ങളും പൂർണ്ണാധികാരമുള്ള പൂർണ്ണാംശങ്ങളുടെ അംശങ്ങളോ ആണ്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ഈ സ്വയം എന്നുള്ള വാക്ക് നിങ്ങൾ ഇതിന്റെ പർപ്പട്ട് കണ്ടോ? ഭാവാർത്ഥം ഓക്കെ, ഇത് എന്തായാലും വായിക്കണം. അടുത്ത ക്ലാസ്സിൽ ഞാൻ ചോദിക്കും എത്ര പേര് ഇതിന്റെ ഭാവാർത്ഥം, അതായത് 1-3-28 ഇതിന്റെ ഭാവാർത്ഥം തീർച്ചയായും വായിച്ചിരിക്കണം. അതില് അടുത്ത ക്ലാസ്സിൽ പറയാ എന്തുകൊണ്ടാണ് ഭഗവാനെ ഇവിടെ സ്വയം ഭഗവാൻ എന്ന് പറയുന്നത്, കൃഷ്ണനെ എന്തുകൊണ്ടാണ് സ്വയം ഭഗവാൻ എന്ന് പറയുന്നത്. ഇന്ന് പറയണ്ട, അടുത്ത ക്ലാസ്സിൽ പറഞ്ഞാൽ മതി. ഓക്കെ, ഈ ഇതിന്റെ ഭാവാർത്ഥത്തിൽ വായിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഏതേചാംസ കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ആ സ്വയം എന്ന പദം ഞാൻ ക്ലൂ തരാം. പേജ് 217 അവസാനം 2ാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. ഭഗവാനെ സ്വയം എന്ന പദം വിശിഷ്ടമായ ഭഗവാനെ പറയുന്നത് സ്വയം ഭഗവാനാണെന്നാണ്. അപ്പൊ അത് എന്തുകൊണ്ടാണ് ഭഗവാനെ സ്വയം ഭഗവാൻ എന്ന് വിളിക്കുന്നത്? ഓക്കെ, അടുത്ത ക്ലാസ്സിൽ പറയണം. അപ്പൊ ഇതിലെന്താ പറയുന്നത്? ഏതേചാംസ കലാപുംസ. ഓക്കെ, എല്ലാവരും റിപ്പീറ്റ് ചെയ്യുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കലാപുംസ ഭഗവാൻ സ്വയം വൈകുലം ലോകം ഭഗവാന്റെ അംശങ്ങളല്ലേ ഇത്. ഈ പറഞ്ഞ ഈ അവതാരങ്ങളൊക്കെ എന്താ? ഭഗവാന്റെ തന്നെ അംശം. ഭഗവാനാണ് അവതാരി. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം അല്ലെ. ഭഗവത്ഗീതയിൽ എവിടെയാണ് പറയുന്നത് ഭഗവാനാണ് കൃഷ്ണനാണ് എല്ലാം എന്നുള്ളത്? ഏതൊക്കെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് അറിയോ? ഒന്ന് പറ. അഹം സർവസ്യ പ്രഭോ. വെരി ഗുഡ്. 10ാം അധ്യായം 8ാമത്തെ ശ്ലോകം അല്ലെ. അഹം സർവസ്യ പ്രഭോ ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ 7 മത്തപ്പരതരം നാനി കിഞ്ചിത് അസ്തി ധനഞ്ജയ. ഭഗവാനെ ഈക്വൽ ആയിട്ടോ ഉയർന്നിട്ടോ ആരുമില്ല. ഓക്കെ, വേറെ? അഹം ആദിർഹി ദേവാനാം. എല്ലാ ദേവന്മാരിലും ഉറവിടം ഭഗവാനാണ്. പിന്നെ അഹം ബീജപ്രതാപിത. ഭഗവാനാണ് എല്ലാവരെയും ബീജദാതാവ്. സർവയോനിഷു കൗന്ദേയ അല്ലെ. ഇതിലൊക്കെ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനാണ് ഏറ്റവും ഉയർന്നതെന്ന് ഭഗവത്ഗീത തന്നെ പറയുന്നുണ്ട്. ഇവിടെ എന്താ പറയുന്നത്? കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. കൃഷ്ണനാണ് എല്ലാ അവതാരങ്ങളുടെയും ഉറവിടം. നമുക്കൊരു 100 മെഴുകുതിരി ഉണ്ടാവും. പക്ഷെ അതൊരു മെയിൻ ഒരു മെഴുകുതിരിയിൽ നിന്നായിരിക്കും ഈ 100 മെഴുകുതിരിയും കത്തിച്ചത്. അപ്പൊ ഈ ഒരു മെഴുകുതിരിയാണ് അതിന്റെ സ്രോതസ് അല്ലെ. അത് ഒരിക്കലും വ്യത്യാസമില്ല അല്ലെ. അപ്പൊ ഭഗവാൻ ഇതിൽ പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവത ശ്ലോകങ്ങളിൽ ചക്രവർത്തി, അത് പരിഭാഷ സൂത്രത്തിൽ പറയുന്നത്. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ശ്രീ ചൈതന്യ ചരിതാമൃതത്തിലും പറയുന്നുണ്ട്. ഭഗവാൻ അവതാ ഏകല ഈശ്വര കൃഷ്ണ അരസബ് ഭൃത്യ. ഏകല ഈശ്വര, ഒരേ ഒരു ഈശ്വരനേ ഉള്ളൂ, അത് കൃഷ്ണൻ. ഏകോ ദേവം ദേവകീ പുത്ര ഏകോ ശാസ്ത്രം ദേവകീ പുത്രഗീതം. ഏകോ ദേവം ദേവകീ പുത്ര ഏവ. ഒരേ ഒരു ഭഗവാനേ ഉള്ളൂ, അത് ദേവകീ പുത്രനാണ്. പിന്നെ ഭാഗവതത്തിലും പറയുന്നത് എന്താ?
വദന്തി സത് തത്വവിധം തത്വം യജ്ഞാനം അധ്യയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ശക്തി. ഈ ഭഗവാൻ എന്നുള്ള പദം കൃഷ്ണനെ മാത്രമാണുള്ളത്, അതും സ്വയം. അതിന്റെ അർത്ഥമാണ് നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ പറയേണ്ടത്. ശുകദേവ് ഗോസ്വാമി പറയുന്നത് അത്ര സർഗോ വിസർഗാനം പ്രോസനമുദയ മന്വന്തരേഷാനുഗതാ നിരോധോ മുക്തിരാശ്രയ. അപ്പൊ ഭഗവാനാണ് ഏറ്റവും വലുത്. അല്ലെങ്കിൽ എന്താ പറയാ, കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നത് ഒരു രചനയിൽ വിഷയം അറിയപ്പെടുന്നത് ആരോപണത്തിന് ഇതുവരെ അറിയാത്തതും മുമ്പ് വരണം. അതായത് ആ ഭക്തൻ ഒരു മികച്ച ഗായകനാണ്. ഓക്കെ, ഇതിലെന്താ പറയുന്നത്, ഒരു മിനിറ്റ്. എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ് ഭഗവാനാണ്. കൂടാതെ അംശകല, അതായത് ഈ അവതാരങ്ങൾ പൂർണ്ണാംശങ്ങളോ പൂർണ്ണാംശങ്ങളുടെ അംശങ്ങളോ ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ആണ് ഏറ്റവും ഉയർന്നത്. അല്ലെങ്കിൽ എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നത്. അല്ലെ, എന്താ പറയാ, സർവകാരണ കാരണം ഭഗവാനാണ്, എല്ലാ കാരണത്തിനും കാരണം. ഗജേന്ദ്രനും ഗജേന്ദ്ര സ്തുതിയിൽ പറയുന്നുണ്ട് നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുത കാരണായ. എല്ലാ കാരണത്തിനും കാരണം ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഒരു കാരണമില്ല, അത് തന്നെ ഒരു അത്ഭുത കാരണമാണ് ഭഗവാൻ. ഇവിടെ ഭഗവാൻ ഇതുവരെ ഇത് കൃഷ്ണനാണ് സൂചിപ്പിക്കുന്നത്. മറ്റേ അവതാരങ്ങളെ ഒന്നും ഭഗവാനായിട്ട് പറയുന്നില്ല, അല്ലെ, എല്ലാം അവതാരം മാത്രമാണ്. ഓക്കെ, അപ്പം അടുത്ത എന്താ പറയാ ക്ലാസ്സിൽ വരുമ്പം നമുക്ക് 28ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്തുകൊണ്ടാ സ്വയം ഭഗവാൻ എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും വായിച്ചിട്ട് വരണം കേട്ടോ. ഇപ്പൊ വേണ്ട എന്നാ അടുത്ത ക്ലാസ്സിൽ, എന്നാലേ എല്ലാവരും വായിക്കും. അതുകൊണ്ടാ ഇപ്പൊ പറയണ്ട. ചില പേര് വായിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് അറിയാൻ പറ്റും. പക്ഷെ അടുത്ത ക്ലാസ്സിൽ എല്ലാവരും വായിക്കും. ഞാൻ ആരെങ്കിലും ചോദിക്കാം, ഏതെങ്കിലും ഒരാളോട് ഞാൻ ചോദിക്കാം, എന്തുകൊണ്ടാണ് ഭഗവാനെ സ്വയം, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് വിളിക്കുക. സ്വയം എന്നുള്ള വേർഡ് പ്രഭുപാദർ വിശദീകരിച്ചിട്ടുണ്ട് ഭാവാർത്ഥത്തിൽ. എന്തെങ്കിലും മാത്രമേ നിങ്ങൾ വായിച്ചിട്ട് വരൂ, ഭാവാർത്ഥം വായിച്ചിട്ട് വരണം കേട്ടോ. അപ്പൊ ഇത്രയും എടുത്തതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വാദരായണി ആരായിരുന്നു മാതാജി? അത് വിട്ടുപോയി എഴുതാൻ. ശുകദേവ് ഗോസ്വാമി. ബാദരായണൻ വ്യാസദേവൻ, ബാദരായണി ശ്രീ ബാദരായണി ഉവാച എന്നൊക്കെ കാണാം ഭാഗവതത്തില്. അപ്പൊ ശ്രീ എന്ന് പറയുന്നത് ആരെയാ? രാധാറാണി. ഓക്കെ, രാധാറാണിയുടെ ശ്രീ ശുഗ ഉവാച അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ ശ്രീ ആക്ച്വലി രാധാറാണിയാണ്. ചില ആള് പറയും ഭാഗവതത്തിലെ രാധാറാണിയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടേ ഇല്ലല്ലോ, പക്ഷെ അതങ്ങനെ ഒളിപ്പിച്ചു വെച്ചതാണ്. അതിൽ ശ്രീ ബാദരായണി ഉവാച, അങ്ങനെ ശുകദേവ് ഗോസ്വാമി, രാധാറാണിയുടെ തത്തയായിരുന്നു ശുകദേവ് ഗോസ്വാമി, അല്ലെ, അങ്ങനെ ബാദരായണി എന്നുള്ള പേര് വന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഗോലോക ചാട്ട് ഏത് ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തിട്ടുള്ള മാതാജി അല്ലേ? അതിന്റെ റെഫറൻസ് ഭാഗവതത്തിൽ തന്നെ, ഭാഗവതാണ് റെഫറൻസ്. എത്രാമത്തെ സ്കന്ധമാണ്? പക്ഷെ ഇതില് രണ്ടാം സ്കന്ധാണ് തോന്നുന്നു ഗോലോക ചാട്ട് ഉണ്ടാക്കിയത്. അതിനെ ആസ്പദമാക്കിയിട്ടാണ് കേട്ടോ ഭാഗവതത്തില്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കേരളത്തിൽ മഴയുണ്ടോ? എല്ലാവരും ഭയങ്കര മഴയാണ്. നല്ല മഴയാണ്. ഇവിടെ സ്കൂളിൽ അവധിയാണ് നാളെ. അടുത്ത മാസം മഴയുണ്ടോ മാതാജി? ഓഗസ്റ്റില് അവിടെ ഉണ്ടാവുമോ? ഓഗസ്റ്റിലുണ്ടോ? ഇവിടെ നിങ്ങൾ വരുവാണല്ലേ മംഗലാപുരത്ത് വരുമ്പോ നോക്കാം. നമുക്ക് രഥയാത്രയൊക്കെ ഉണ്ട്. ഇനി എന്താവും അറിയില്ല, ഭഗവാന് മാത്രമേ അറിയൂ. രഥയാത്രയൊക്കെ മഴയത്ത്, ഇനി കേരളത്തിലൊക്കെ രഥയാത്ര മഴയത്ത്. ഇവിടെ നാളെയൊക്കെ അവധിയാണ് മാതാജി സ്കൂളിനൊക്കെ. അപ്പൊ അത്രയും മഴയുണ്ട് അല്ലേ? ഭയങ്കര. ഇവിടെയും മഴ തന്നെ. എത്ര പ്രാവശ്യം എന്നറിയാം, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും, പെട്ടെന്ന് ഞാൻ സൂമിന്ന് ഔട്ടായി. എത്രയോ പ്രാവശ്യമായി സാറില്ല. പക്ഷെ എനിക്ക് ക്ലാസ് എന്തായാലും അടുത്ത ആഴ്ച നമ്മൾ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. രാമായണം വായിക്കണ്ടോ? വായിക്കുന്ന തുടങ്ങിയാ നിങ്ങള്? തുടങ്ങിയിട്ടില്ല. നാളെ മുതലാ വായിക്കുന്നുണ്ടോ മാതാജി?
ഉണ്ട് മാതാജി, ആഗ്രഹമുണ്ട്. ഉണ്ട്. ശ്രീല പ്രഭുപാദരം നമുക്ക് ഭഗവത്ഗീതയും ഭാഗവതും ചരിത്രചരിതാമൃതം ഒക്കെ തന്നിട്ട് അതന്നെ വായിക്കാൻ ഇവിടെ സമയമില്ല. അതുകൊണ്ട് ഞാൻ രാമായണം വായിച്ചിട്ടേ ഇല്ല. നാമിഷ്ട അതാ പറയും അങ്ങനെ പറഞ്ഞപ്പോ പ്രഭുപാദരുടെ സമാധാനായി ഓരോ മാതാജി. ഇല്ല പ്രഭുപാദർ പറയും രാമകൃഷ്ണ പ്രഭു പറയും പ്രഭുപാദരുടെ ഓരോ പുസ്തകങ്ങളും 6 പ്രാവശ്യം വായിക്കുന്നു. ഇവിടെ ഒരു പ്രാവശ്യം തന്നെ ഞാൻ വായിച്ചു കഴിഞ്ഞില്ല. അപ്പൊ വായിക്കാൻ സാധില്ല. പക്ഷെ നല്ലതാണ്, കേരളത്തിൽ ഒരുപാട് പേര് വായിക്കുന്ന കേൾക്കാം. പക്ഷെ അതിങ്ങനെ ശ്ലോകം മാത്രം വായിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറയുന്നത് അല്ലെ. അർത്ഥം മനസ്സിലാക്കി വായിക്കണം കേട്ടോ. വായിക്കുന്നത് നല്ല ഉത്തമ. കർക്കിടക മാസം അധ്യാത്മ രാമായണം ശ്ലോകം വായിച്ചാലും മനസ്സിലാവും മാതാജി. എന്നാ കുഴപ്പമില്ല. അപ്പൊ അത് വായിച്ച എത്ര ശ്ലോകം ഉണ്ട്? 44 ശ്ലോകം. അപ്പൊ 28 നമ്മൾ നിർത്തിയില്ലേ? അടുത്ത ആഴ്ച നമുക്ക് തീർക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി 14 മനുക്കളില്ലേ? മനുക്കള് ഇപ്പൊ വൈവസ്വത മനുവിന്റെ ഇതല്ലേ? അപ്പൊ അവരെവിടെയാ താമസിക്കുന്നത്? അയ്യോ എനിക്കറിയില്ല. അനിത്ര ആലോചിക്കറിയാം. അത് ഗോലോക ചാർട്ടിൽ കാണുന്നുണ്ടല്ലോ മാതാജി. ബ്രഹ്മലോകത്തിന്റെ നേരെ താഴെയുള്ളവര് താഴെയായിട്ട് വരുന്നല്ലേ? പ്രജാപതികളൊക്കെ താമസിക്കുന്നത് അവിടെയാണെന്ന് കാണുന്നുണ്ട്. ഗോലോക ചാട്ടിലുണ്ടല്ലേ? ലോകത്തിന്റെ നേരെ താഴത്തെ ഗ്രാമത്തില്, ബ്രഹ്മലോകത്തിന്റെ താഴെയായിട്ടാ? തൊട്ട് താഴത്തെ ജനലോകം അങ്ങനെ എന്തോ പറയും തോന്നുന്നു. ജനലോകം, ജനലോകം, മഹർലോകം അതൊക്കെ ഉപരിതല ലോകങ്ങളാണ് അല്ലെ? ഞാൻ അത് ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. നോക്കട്ടെ. അപ്പൊ ഈ 14 ലോകങ്ങളില് ബ്രഹ്മലോകത്തിന്റെ താഴെയായിട്ടാണ്. തൊട്ട് താഴത്തെ പ്രജാപതികളൊക്കെ അവിടെയാണെന്ന് കാണുന്നു ഗോലോകചാരം. പ്രജാപതികളാ? സത്യലോകം അവിടെ ബ്രഹ്മാവ്, തപോലോകത്തില് 4 കുമാരന്മാര്, ജനലോകത്തില് പ്രജാപതികള്, പിന്നെ മഹർലോകം ഭൃഗുമുനിയും പ്രജാപതി, അവിടെയും പ്രജാപതികൾ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ എവിടെയെങ്കിലും ആയിരിക്കും. എന്തായാലും ഉപരി ലോകങ്ങളിൽ തന്നെ അല്ലെ? നോക്കട്ടെ. ആയുസുണ്ടല്ലോ മാതാജി, അപ്പൊ പിന്നെ ഇവിടെ ഒന്നും വരില്ല. 10,000 വർഷം അല്ലെ? 10,000 വർഷം അല്ലേ അവിടുത്തെ? 10,000 അല്ലല്ലോ മാതാജി, കൊറേ ഇല്ലേ? അവര് യുഗങ്ങളോളം നിക്കുന്നില്ലേ? പ്രജാപതികൾ നിൽക്കും. സാധാരണ ഹെവൻലി പ്ലാനറ്റ്സിൽ ഇതിനാണെന്നാണ് പ്രഭുപാദർ പറഞ്ഞത്. മൂണിലൊക്കെ ഇവിടെ ഇപ്പൊ കാണുന്നുണ്ടോ നിങ്ങള്? ഇതില് മാതാജി പറഞ്ഞ പ്രജാപതി, ജനലോകം, മഹർലോകം അല്ലെ? ബലിമഹാരാജാവ് സുതള ലോകത്താ ഉള്ളത്. ഓക്കെ, അപ്പൊ അവിടെയാണുള്ളത്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. പിന്നെ എല്ലാവരും 30-ാം തീയതി ശ്ലോകം പരീക്ഷ വെക്കണോ? 30-ാം ശ്ലോകം പരീക്ഷ ആദ്യം വേണോ അല്ലെങ്കിൽ തിയറി ആണോ വേണ്ടേ? ഒരു ശ്ലോകമല്ലേ ഉള്ളൂ. 2 ആഴ്ച സമയമുണ്ട് നിങ്ങൾക്ക്. ഇന്ന് 16, 23, 30. ഓക്കെ, ഒറ്റ ശ്ലോകമേ ഉള്ളൂ. ഏതേ ചാംസകലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രിയാലി വൈകുലം ലോകെ മൃദയന്തി യുഗേ യുഗേ. അപ്പൊ അത് എഴുതുക. ഏതേ ചാംശ കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. അതിന്റെ അർത്ഥം മനസ്സിലാക്കുക. ഇന്ദ്രിയാലി വൈകുലം ലോകെ മൃദയന്തി യുഗേ യുഗേ. ഈ ശ്ലോകം ഞാൻ അടുത്ത ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യും. പക്ഷെ നിങ്ങൾ എല്ലാവരും ഭാവാർത്ഥം വായിച്ചിട്ട് വരണം കേട്ടോ. തീർച്ചയായും ഭാവാർത്ഥം വായിച്ച് അതിൽ എന്തുകൊണ്ടാ ഭഗവാനെ സ്വയം ഭഗവാൻ എന്ന് വിളിക്കുന്നത് എന്നുള്ള പ്രഭുപാദരുടെ ഭാവാർത്ഥം അത് നിങ്ങൾ എക്സ്പ്ലനേഷൻ ചെയ്യരുത്. അപ്പൊ ഞാൻ അടുത്ത ക്ലാസ് കൊണ്ട് 44 ശ്ലോകമുള്ളൂ. നമുക്ക് 23-ന് എടുക്കാം, അധ്യായം തീർക്കാം. എന്നിട്ട് 30-ന് ശ്ലോക പരീക്ഷ. ഓക്കെ, 30-ന് ശ്ലോക പരീക്ഷ. 6-ാം തീയതി നമുക്ക് തിയറി വെക്കാം. ആ സമയത്ത് ഈ 30-നും 6-ാം തീയതിയും ദീക്ഷ എടുക്കാത്ത ആൾക്കാർ എന്താ ചെയ്യാ? അവർക്ക് പക്ഷെ ഭക്തിവൃക്ഷമൊന്നും ഇല്ല അല്ലെ? നിങ്ങൾ അറ്റ്ലീസ്റ്റ് വായിക്കണം കേട്ടോ. എല്ലാ സമയങ്ങളിൽ വേസ്റ്റ് ചെയ്യാൻ പാടില്ല. നോക്കട്ടെ, പരീക്ഷ വേറൊരു ദിവസം വെക്കാൻ പറ്റുമോണെന്ന് ഞാൻ നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ക്ലാസ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഞായറാഴ്ച എന്തായാലും ഞാൻ ടീച്ചേഴ്സിന് പരീക്ഷ വെക്കുന്നുണ്ട്. അവർക്ക് ഈ ദിവസങ്ങളിൽ പരീക്ഷ എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് ശ്ലോക പരീക്ഷ ഇതൊക്കെ. അപ്പൊ ഞാൻ ഞായറാഴ്ച
ഇപ്പം ഒരു ബാച്ച്, അടുത്ത ബാച്ച് തുടങ്ങണം അത്രേ. ഞായറാഴ്ച പറ്റുവാണെങ്കിൽ എല്ലാവർക്കും പരീക്ഷ വെച്ചിട്ട് ബാക്കി ദിവസങ്ങളിൽ ക്ലാസ് എടുക്കാം. കാരണം നമ്മൾ ഒരുപാട് ലേറ്റ് ആയിപ്പോയി, കുറെ ക്ലാസ് മിസ്സായി. നോക്കട്ടെ, ഞാൻ പറയാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ അല്ലേ എല്ലാവർക്കും? 30-ന് പകരം 27 ആയാലോ ഞായറാഴ്ച? ശ്ലോകം കുഴപ്പമില്ല മാതാജി, 3-ന് ഒരു ശ്ലോകമല്ലേ ഉള്ളൂ. ഒരു ശ്ലോകമല്ലേ ഉള്ളൂ. അപ്പൊ കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് 23-നും 30-നും ക്ലാസ് വെക്കാം. അങ്ങനെയാണെങ്കിൽ അവർക്കും ക്ലാസ് ഒന്നും മിസ് ചെയ്യില്ല. ഇത് ക്ലാസ്സിന്റെ സമയമൊക്കെ പരീക്ഷയ്ക്കാണ് പോകുന്നത്. കാരണം എല്ലാ അധ്യായം കഴിഞ്ഞാലും പരീക്ഷയുണ്ട് അല്ലെ, എത്ര ക്ലാസ് പോകും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഞായറാഴ്ച പരീക്ഷ വെച്ചാല് ക്ലാസ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാം. ഓക്കെ, കൃഷ്ണ ഞായറാഴ്ച ഏത് തീയതി? 27. 21-നല്ലേ ഏകാദശി? തിങ്കളാഴ്ച ചാതുർമാസത്തിലെ ഏകാദശിയാണ്. നന്നായിട്ട് എടുക്കാം. 21-ാം തോണ ഏകാദശി. ഹരേ കൃഷ്ണ. 27 ഞായറാഴ്ച. സമയം ഞാൻ പറയാം. ശ്ലോക പരീക്ഷ. മറ്റേ പരീക്ഷ 30-ാം തീയതി അല്ലേ? 3 30 അല്ല 3. 30-ന് സാധാ ക്ലാസ് എടുക്കാം. ഓക്കെ, 3 3/8 അല്ലേ? 3/8 ഓഗസ്റ്റ്.